very warm good evening to all. So എല്ലാവരെയും ഇവിടുത്തെ എല്ലാവരെയും നിറഞ്ഞ സ്നേഹത്തോടു കൂടി സിറ്റി ഗോൾഡിന്റെ പുത്തൂർ ബ്രാഞ്ചിന്റെ ബി ദ ജ്വൽ എന്ന ഈ ഒരു പ്രീമിയം എക്സിബിഷനിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യാണ്. സോ ബി ദ ജ്വൽ പ്രീമിയം ഡയമണ്ട് ആൻഡ് ഗോൾഡ് ജ്വല്ലറിയുടെ എക്സിബിഷന്റെ ഇനോഗ്രേഷൻ സെറമണി ആൻഡ് ലോഗോ ലോഞ്ചിലാണ് നമ്മൾ എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. സോ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്കൊക്കെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ട്രസ് അമത അമീൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. മാത്രമല്ല കുറച്ച് ആക്ടിവിറ്റീസും പാട്ടുകളും ഒക്കെ ആയിട്ട് പിന്നെ കുറച്ച് ആഭരണങ്ങളുടെ വർത്തമാനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവാം. സോ എല്ലാവരെയും ഒരിക്കൽ കൂടി നിറഞ്ഞ സ്നേഹത്തോടു കൂടി സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൂരിന്റെ ബി ദ ജ്വൽ പ്രീമിയം ഡയമണ്ട് ഗോൾഡ് എക്സിബിഷന്റെ ഈ ഒരു ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. സോ അപ്പം നമ്മുടെ പ്രോഗ്രാം നമ്മളിപ്പോൾ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും മലയാളം അറിയാലോ എല്ലാവർക്കും അല്ലേ? അറിയോ? മലയാളം അറിയില്ല എല്ലാവരും? എന്നാൽ ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ. എത്ര പേർക്ക് കൈയടിക്കുക എന്ന് പറഞ്ഞാൽ കൈയടിക്കണം എന്നറിയാന്ന്? കൈയടിച്ചേ. ഓക്കെ, താങ്ക് യു. അപ്പം നമുക്ക് ഞാൻ കുറച്ച് സമ്മാനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് സമ്മാനമുണ്ട്. മാത്രമല്ല അതിന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആൻസർ പറയുന്നവർക്ക് സമ്മാനം ഞാൻ തരും. ഓക്കെ, അതിനുശേഷം നമുക്ക് കുറച്ച് പാട്ടുകളും ഒക്കെ ആയിട്ട് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ടേക്ക് പോകാം. പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? യെസ്, പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഗെയിമിലോട്ട് കിടക്കാം. ഓക്കെ, ഗെയിം കളിക്കാൻ റെഡിയാണോ? ഗെയിം കളിക്കാൻ റെഡിയാണെങ്കിൽ എല്ലാവരും ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ. കൈ അടിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും കൈ പൊക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാവാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇവിടെ കൈ അടിച്ചെന്ന് പറയുമ്പോൾ കൈ പൊന്തിക്കണം എന്നാണോ അർത്ഥം? എനിക്കറിയില്ല. അങ്ങനാണോ? അല്ല. ഓക്കെ, എന്നാൽ ഒന്നുകൂടി ഒന്ന് കൈ അടിച്ചേ. ഓക്കെ, അവിടെ ഒരാൾ കൈപൊക്കി. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഗെയിമിലോട്ട് കിടക്കാം അല്ലേ? സോ ഗെയിമിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വരാം. ഗെയിമിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഗെയിമിൽ ഞാൻ എന്തായാലും സമ്മാനം കൊണ്ടുപോകും എന്ന് ഉറപ്പുള്ള ഒരു 5 പേര് സ്റ്റേജിലോട്ട് ഓടിയോ. ചെറിയ കുട്ടികൾ വേണ്ട, കുറച്ച് മുതിർന്നവർ മതി. കുട്ടികൾ വേണ്ട കേട്ടോ. ആൾക്ക് വരാം. എന്താ അവിടെ വൈറ്റ് ഷോൾ ഇട്ടിട്ടുള്ള ആള് വാ. ഓക്കെ, അടിപൊളിയായിട്ട് നമുക്ക് ഒരാൾ എത്തിച്ചേർന്നിട്ടുണ്ട്. യെസ്, രണ്ടാമത്തെ ആള്. ഇതിനൊരു 3 പേര് കൂടി ആയി നമ്മൾ സെറ്റായി, ഫുൾ സെറ്റായി. ഒരു 3 പേര്. ചെറിയ കുട്ടികൾ വേണ്ട, കുറച്ചുകൂടി ഇതാ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവര്. വലിയ ആൾക്കും വരാം. ഓക്കെ, ഇനി ഒരു 2 പേര്. ഇവിടെ ഒരാൾ വരുന്നുണ്ട്. ഇനി ഒരാൾക്ക് കൂടി നമുക്ക് സ്ഥലമുണ്ട്. ഒരാളെ കൂടി നമുക്ക് ഈ ഒരു ഗെയിമിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, ഗെയിം ഒന്നുമല്ല. നമ്മുടെ ഇപ്പം എത്ര പേരായി? 4 പേര്. ഒരാൾ കൂടി വരാം. ഒരാൾ കൂടി. യെസ്, ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗെയിം ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മൾ എന്തായാലും സിറ്റി ഗോൾഡിൻ്റെ ഈ ഒരു എന്താ പറയുക ബി ദ ജ്വൽ എന്ന പ്രീമിയം ജ്വല്ലറിയുടെ എക്സിബിഷൻ്റെ ഇനോഗ്രേഷൻ സെറമണിക്കാണല്ലോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സിറ്റി ഗോൾഡിൻ്റെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ സിറ്റി ഗോൾഡിന് വെച്ചിട്ട് നിങ്ങളുടെ ബ്രീത്ത് എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒന്നുമില്ല, സിറ്റി ഗോൾഡ് എന്ന് ഒറ്റ ശ്വാസത്തിൽ ഇൻ 1 ബ്രീത്ത് നിങ്ങൾക്ക് സിറ്റി ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് നീട്ടി പറയണം. വിത്തൗട്ട് ടേക്കിംഗ് എ ബ്രെത്ത്. ശ്വാസം എടുക്കാതെ ഒറ്റ ശ്വാസത്തിൽ. മനസ്സിലായോ എല്ലാവർക്കും? ഓക്കെ, നമുക്ക് 6 പേരുണ്ട്. അപ്പോൾ 6 പേര് നമുക്ക് നോക്കാം ആരാണ് പോകുന്നത്. ആര് ഫസ്റ്റ് പോകും? Who will go first? ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആരാണോ ഏറ്റവും കൂടുതൽ സമയം സിറ്റി ഗോൾഡ് എന്ന് അങ്ങ് നീട്ടി പറയുന്നത് അവർക്ക് ഞാനിത് അവിടെ വെച്ചിരിക്കുന്ന ഒരു സമ്മാനം തരും. ഓക്കെ, റെഡി അല്ലേ? സോ ഇങ്ങോട്ട് വരൂ. പേര് പറയൂ. ഷിസയാണ് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഗെയിം കളിക്കാൻ പോകുന്നത്. സോ ആൾക്ക് നല്ലൊരു കൈഡി കൊടുത്ത ഫസ്റ്റ് തന്നെ ആളാണ് ഫസ്റ്റ് ഇവിടെ റെഡിയായി ഇവിടെ സ്റ്റേജിനടുത്തേക്ക് വന്നത്. കൈഡി കൊടുക്കും എല്ലാവരും കൂടെ. ഓക്കെ, സോ ഷിസ റെഡി അല്ലേ? ഞാൻ ടൈമർ സെറ്റാക്കി വെക്കാണ്. റെഡി? 1 2 3 സിറ്റി
Sohashanam. Sohashanam 17 seconds മാറ്റി ഒരു 18 seconds ആക്കിയിട്ടുണ്ടെങ്കിൽ ആൾക്ക് സമ്മാനം കിട്ടും. റെഡി അല്ലേ? ഓക്കെ, ദെൻ റെഡി 1 2 3 ഗോ. സിറ്റി ഗോ. അവിടെ ബ്രേക്കായി. ആള് 9 seconds ആണ് എടുത്തത്. ഇനി 18 seconds ആക്കാൻ ആരുണ്ട്? പേര് പറയൂ. Sarafunisa. Ready alle Sarafunisa? Okay, ready 1 2 3 go. City go. ഇനി 18 seconds ആക്കാനുള്ള ആള് വരും. അടുത്തുള്ള വരും. പേര് പറയൂ. Mumtaz 17 കടത്തി 18 ആക്കോ. നിങ്ങൾ എന്ത് പറയുന്നു? ആണെങ്കിൽ ഒരു കൈയടി കൊടുക്കൂ, അല്ലെങ്കിൽ കൈ അവിടെ തന്നെ വെക്കൂ. ഇവിടെ നിന്നൊക്കെ ഒരു കൈയടി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. മുംതാസ് റെഡി അല്ലേ? 1 2 3 go. City അയ്യോ, കഷ്ടപ്പെട്ട് 9 seconds ആക്കിയിട്ട് ഇനി അടുത്ത ആള് വരൂ. 19 seconds ആക്കോ, 18 seconds ആക്കോ. പേര് പറയൂ. സുഫിയ. Ready 1 2 3 go. City അത് 17 നിന്നു കേട്ടോ. 17 നിന്നു. ഇനി അടുത്ത ആള് 18 ആക്കോ. അൽസാഫ് 18 വരെ കടക്കോ. ആൾ ഓൾമോസ്റ്റ് ആയിട്ടത്. എന്ത് പറയുന്നു? ഇല്ല, ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് വരട്ടെ. ടെൻഷൻ ഉണ്ടോ? ഇല്ല. ഓക്കെ, റെഡി 1 2 3 സിറ്റി പോയി. അവിടെ ബ്രേക്കായി. അപ്പൊ എന്തായാലും നമുക്കിതിൽ 2 വിന്നേഴ്സ് ഉണ്ട്. 17 seconds ആക്കിയത്. പേര് പറയും. സഫിയ ആൻഡ് ഷിസ. സഫിയ ആൻഡ് ഷിസയ്ക്ക് നല്ലൊരു കൈഡി കൊടുത്തേ പ്ലീസ്. യെസ്, 17 seconds ആണ്. ഒരാള് 17ഉം ഒരാള് 17.65 seconds ആണ് ആദ്യത്തെ ആള്. സോ 2 പേർക്കും നമുക്ക് സമ്മാനം കൊടുക്കാം അല്ലേ? ഓക്കെ, ഒരാളങ്ങോട്ട് ഒരാളിങ്ങോട്ട്. അപ്പൊ നമ്മളെ വിന്നേഴ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. താങ്ക് യു. ഓക്കെ, ഇനി നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാം അല്ലേ? പാട്ട് ഇഷ്ടമാണ് എല്ലാവർക്കും? പാട്ടൊക്കെ ഇഷ്ടമല്ലേ എല്ലാവർക്കും? യെസ്, അപ്പം നല്ല അടിപൊളി മാപ്പിള പാട്ട് തന്നെ ആവാം നമുക്ക്. സോ അതിനായിട്ട് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വേദികളിലൂടെ വളരെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു സിംഗറാണ്. കേരളത്തിനകത്തും പുറത്തും ഒക്കെ ഒരുപാട് ഷോസ് ചെയ്യുന്ന വളരെ ഫെമിലിയർ ആയിട്ടുള്ള സിംഗറാണ്. ഏത് ജോണറിലുള്ള പാട്ടും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു സിംഗറാണ്. സോ ലെറ്റ്സ് വെൽക്കം അനു കാസർഗോഡ് ടു ദ സ്റ്റേജ് പ്ലീസ്. കൈയിടിയുടെ വരട്ടെ കൈയിടി. യെസ്, എല്ലാവർക്കും മാപ്പിളപ്പാട്ട് ഇഷ്ടമല്ലേ? ഒന്ന് കൈയടിക്കോ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഒരു മാപ്പിളപ്പാട്ട് എന്തായാലും പാടാം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏത് ഭാഷയിലുള്ള പാട്ടായാലും കുഴപ്പമില്ല. ഇഷ്ടപ്പെടുന്ന പാട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും പാടാം. ഓക്കെ?
शरफुल बशीर खुदा रोज़ा शरीफ बना राजा तुलचिंदने रोज़ा शरीफ बना राजा तुलचिंदने अल्हम्दुलिल्लाहवने आराध्यनायवने आजस्ति पवने अल्लाह तुड़यवने മാപ്പിളപ്പാട്ടിൽ ആൽബം പാട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ? സെലിം കൊടുത്തു അറിയോ? എല്ലാവർക്കും അറിയോ? അറിയല്ലേ? അറിയോ? മാപ്പിളപ്പാട്ട് ഇഷ്ടമല്ലേ? മാപ്പിളപ്പാട്ട് പാടാലോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ആൽബം പാട്ട് പാടാം. നല്ല സപ്പോർട്ട് ചെയ്യുക, കൈയടിക്കുക എല്ലാവരും. ഓക്കെ, റെഡി? പാടാലോ? അറിയുന്ന ആൾ എൻ്റെയൊക്കെ പാടുന്ന പിള്ളേരിലോ ചെറിയ മക്കളെല്ലാം ഉണ്ടെങ്കിൽ അറിയുന്ന ആൾ പാട്ട് പാടുന്നെങ്കിൽ പാടാം. ഓക്കെ ഓക്കെ അല്ലേ? അല്ലേ അല്ലേ അല്ലേ? ഡാൻസ് കളിക്കോ? ഡാൻസ് കളിക്കുന്ന ഓള് ഡാൻസ് കളിക്കോ? അപ്പോൾ എന്തായാലും പാട്ട് നമുക്ക് പാടാം. അറിയുന്ന ആൾ കൂടെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, റെഡി? കാണുവാൻ
ഇഷ്ടം പോലെ സമ്മാനങ്ങളൊക്കെ ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ സമ്മാനം വേണ്ട എല്ലാവർക്കും? വേണോ? വേണോ? വേണ്ടേ? ഒന്ന് റെസ്പോണ്ട് ചെയ്യ്. വേണോ? യെസ് ഓർ നോ? യെസ്. ഓക്കെ. അടുത്ത ഒരു ഗെയിമിന് നമുക്ക് ഞാൻ 1 by 1 ആയിട്ട് ഓരോരോ ആൾക്ക് വരാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് പറയും, അത് ഏറ്റ് പറയാൻ ആരാണോ റെഡി അവർക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഒന്നുമില്ല, ടങ് ട്വിസ്റ്റർ ആണ്. മലയാളം ടങ് ട്വിസ്റ്റർ ആണ്. ഓക്കെ. അപ്പം ടങ് ട്വിസ്റ്റർ ഇങ്ങനെയാണ്: രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അത് ഒന്ന് സ്പീഡിൽ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. സ്പീഡിൽ ഞാൻ പറഞ്ഞ പോലെ പറയാൻ പാടില്ല, വളരെ സ്പീഡായിരിക്കണം. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അങ്ങനെ 5 പ്രാവശ്യം പറയണം. ആരാണ് റെഡി ആയിരിക്കുന്നത്? റെഡിയായ ആൾക്ക് സ്റ്റേജിലോട്ട് ഓടി വരാം. ആരാ റെഡി? ആരും റെഡിയല്ലേ? ആരും ഇല്ലേ? രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി എന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ടങ് ട്വിസ്റ്റർ ആണ്. ഇവിടെ പഠിക്കുന്നുണ്ട്, കുട്ടികൾക്കൊക്കെ വരാം. വാ, ഇവിടെ അയാൾ വരും. വാ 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 വാ. ആൾക്ക് നല്ലൊരു കൈഡി കൊടുത്ത ആള് കണ്ണടച്ച് ബൈഹാർഡാക്കി പഠിക്കുന്നുണ്ട്. എന്നാലും വരൂ, നല്ലൊക്കെ ഒരു കൈഡി എടുക്കും. വാ. ചെയറൊക്കെ നീക്കിയിട്ട് ഇങ്ങോട്ട് വന്നോ, കുഴപ്പമില്ല. വാ. വേറെ ആരുമില്ല?
രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. വളരെ സിമ്പിളാണ്. ആരുമില്ല? ചേട്ടൻ, ഈ വെള്ള ഷർട്ടിന്റെ ചേട്ടൻ വാ. ഓക്കെ, ചേട്ടൻ മനസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ചേട്ടൻ നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്. ഓക്കെ, നേരത്തെ സമ്മാനം വാങ്ങിയ ആളുടെ ഫാദറാണ്. ഓ, ഇപ്പൊ സമ്മാനം മൊത്തം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനാണ് ഫാമിലി മൊത്തം അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ വിളിച്ച ആളും ആളുടെ ഫാമിലി തന്നെയാണ്. ഓക്കെ, കുഴപ്പമില്ല. മകനല്ലെങ്കിൽ അച്ഛൻ. വരൂ, നല്ലൊരു കൈഡി കൊടുത്തേ സാറിന് പ്ലീസ്. ഓക്കെ സർ, പേര് പറയൂ. ഷെരീഫാണ് നമ്മുടെ ഈ ഒരു രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി എന്ന ഈ ഒരു ടങ് ട്വിസ്റ്റർ പറയാൻ പോകുന്നത്. വളരെ വളരെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ടങ് ട്വിസ്റ്ററാണ്. അപ്പം പണ്ട് മുതലേ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇല്ല, കേട്ടിട്ടില്ല. ആദ്യമായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒന്നും കൂടി പറഞ്ഞായിരുന്നു. രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. 5 പ്രാവശ്യം നിർത്താതെ സ്പീഡിൽ പറയണം. രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. സ്പീഡ് തന്നെ. രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. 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 അടിപൊളി. ഇത് ഫസ്റ്റ് ടൈം അല്ല കേൾക്കുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ്. എന്തായാലും ഷെരീഫിക്ക് നല്ലൊരു കൈ കൊടുത്തേ പ്ലീസ്. അടിപൊളിയായിട്ട് പറഞ്ഞു. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഫാമിലി വീട്ടിൽ 2 സമ്മാനമായല്ലേ? താങ്ക് യു. ഓക്കെ, നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്. ഇനി അടുത്ത ടങ് ട്വിസ്റ്റർ ആണ്. ഉരുള ഉരുട്ടി ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? വേറെ നേരത്തെ അത്ര വലിയ പാടൊന്നുമില്ല ഇത്. ഉരുള ഉരുട്ടി ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? അത് സ്ലോ ആക്കിയിട്ട് ഞാൻ വേണം പറഞ്ഞുതരാം. ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ? ഒരാൾ വരൂ. ആരുമില്ല. നമ്മൾ കുറെ ലേഡീസ് ഒക്കെ വന്നു. ഇപ്പൊ ഷെരീഫ് വന്നു. ഇനി വേറൊരു ജെൻസിനും കൂടി ട്രൈ ചെയ്യാം. ബാക്കിലൊക്കെ ഒരുപാട് ഇക്കാമാറ് നിൽക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ആരെങ്കിലും? ആരുമില്ല. ഉരുള ഉരുട്ടി ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഉരുളേണ്ട ആവശ്യമൊന്നുമില്ല. ഉരുളി ഉണ്ടല്ലോ, ഉരുള, അത് ഉരുട്ടി ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? വളരെ സിമ്പിളാണ്. കട്ട് ചെയ്ത് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ആരുമില്ല. ഇവിടുത്തെ ചേച്ചി, സുന്ദരിയായ ഒരു ചേച്ചി ഉണ്ട്. ചേച്ചിക്ക് നല്ലൊരു ഗൈഡ് കൊടുത്തേ. വാ, ആള് വാ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എക്സാമിനേഷൻ ഒന്നും അല്ലല്ലോ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. കിട്ടിയാൽ ഒരു സമ്മാനം, അത്രേ ഉള്ളൂ. വാ, നോക്കാം. വാ, ചേച്ചിയുടെ മകളാണോ അത്? അങ്ങനെയാണെങ്കിൽ അവരൊരു വളരെ സിമ്പിളാണ്. ആരുമില്ല. ഞാൻ സ്ലോ ആക്കി പറഞ്ഞുതരാം. ഉരുള ഉരുട്ടി ഉരുളിയിൽ ഇട്ടാൽ, ഉരുള ഉരുട്ടി ഉരുളിയിൽ ഇട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? സിമ്പിൾ. ഇറ്റ്സ് ദാറ്റ് സിമ്പിൾ. വാ, അവിടുത്തെ മാസ്ക് ഇട്ടെത്താ. വാ. ഇല്ല, പ്രാക്ടീസ് ചെയ്ത് മാത്രം പോരട്ടെ. ഇവിടെ ഒന്ന് സ്റ്റേജിൽ വന്ന് പറഞ്ഞാലേ സമ്മാനം കിട്ടുമോ? ആരുമില്ല. ആള് പറയോ? ആരുമില്ല. കുട്ടികളൊന്നുമില്ല. ആർക്കും ധൈര്യമില്ല ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളത്. ഓക്കെ, എന്നാൽ നമുക്ക് ടങ് ട്വിസ്റ്റർ മാറ്റാം. ഇനി കുസൃതി ചോദ്യമാവാം. ആൻസർ അറിയുന്ന ആള് എന്ത് ചെയ്യണം? കൈ പൊന്തിച്ച് വെക്കണം. ഓക്കെ, കൈ പൊക്കണം. ആൻസർ ഉറക്കെ വിളിച്ച് പറയാൻ പാടില്ല. ആൻസർ അറിയുന്നവരെ കൈ പൊക്കുക. ഇവിടെ സ്റ്റേജിൽ വരിക, ആൻസർ പറയാ. ഓക്കെ, അതിന് റെഡിയല്ലേ? റെഡിയാണോ? ആ, ഓക്കെ. അപ്പൊ ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. ജയിക്കുന്നവർ പിറകോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന ഗെയിം ഏതാണ്? മത്സരം. ജയിക്കുന്നവർ പിറകോട്ടും. വാ. ഒരു കുട്ടിയുണ്ട് അവിടെ, കൈ പൊന്നിച്ച് വരൂ. ഒരു കുട്ടിയും ഒരു ചേട്ടനും ഉണ്ട്. ആളിങ്ങോട്ട് വരൂ. ഇവിടെ ആൻസർ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ടഗ് ഓഫ് വാർ. ടഗ് ഓഫ് വാർ കളിച്ചിട്ടുണ്ടോ എപ്പോഴേലും? കളിച്ചിട്ടുണ്ടോ? ആരാ പറഞ്ഞത്? ആൻസർ ആരാ പറഞ്ഞത്? അല്ല, വെറുതെ. ആരാ പറഞ്ഞത്? ടഗ് ഓഫ് വാർ, കമ്പവലിയാണ് ആൻസർ. ഇപ്പൊ ഓണത്തിനൊക്കെ വളരെ സുലഭമായിട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമാണ് ടഗ് ഓഫ് വാർ. ആള് പറഞ്ഞത് ടങ് ഓഫ് വാർ എന്നൊക്കെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആരോ അടുത്തുനിന്ന്
വിശന്ന് വലഞ്ഞ് കാറിലൂടെ ഇങ്ങനെ ഒരു യാത്ര പോവുമായിരുന്നു. അപ്പൊ അയാളുടെ മുന്നിൽ 3 വാതിൽ പെട്ടെന്ന് വന്നു നിന്നു. ഒരു വാതിലില് ഭക്ഷണം, ഫുഡ്, ഒരു വാതിലില് വെള്ളം, പിന്നെ ഒരു വാതിലില് ഒരുപാട് പണം. അപ്പൊ അയാൾ ഏത് ഡോറാ ഫസ്റ്റ് തുറക്കുക? 3 വാതിലുണ്ടല്ലോ, ഏത് വാതിലാ ഫസ്റ്റ് തുറക്കാം? അതിന് ആൻസർ അറിയുന്നവർ സ്റ്റേജിലോട്ട് വരാം. എന്താ ഇവിടെ പൊക്കിയിട്ടുണ്ട്, അവിടെ പൊക്കിയിട്ടുണ്ട്, വരൂ, രണ്ടുപേരും പോ. പേര് പറയൂ. ഓക്കെ, അവിടെ വരൂ. പേര് പറയൂ. തഹസീന. ഓക്കെ, രണ്ടുപേരും പറഞ്ഞ ആൻസർ സെയിം ആണ്. അത് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ പറയണം. എന്നാൽ ഏത് ഡോറായിരിക്കും തുറന്നിട്ടുണ്ടാവുക? ഇനി ഉറക്കെ പറയാം. പറഞ്ഞോ. ഫുഡിന്റെ ഡോറ്, വെള്ളമുള്ള ഡോറ്, കാറിന്റെ ഡോറ്. കാറിന്റെ ഡോറാണ് കറക്റ്റ് ആൻസർ. കാറിലൂടെയാണ് വിഷ്ണു വലിഞ്ഞ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നിൽ 3 വാതിലുണ്ടെങ്കിൽ ആദ്യം കാറിന്റെ ഡോറ് തുറന്നാലേ മുന്നിലുള്ള വാതിൽ തുറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, എന്തായാലും രണ്ടുപേർക്കും നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. കറക്റ്റ് ആൻസർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കൈഡി കൊടുത്തേ പ്ലീസ്. ഓക്കെ, താങ്ക് യു. ഇനി നമുക്ക് ഒരു പാട്ടിലേക്ക് കിടക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏത് പാട്ട് വേണം? മാപ്പിളപ്പാട്ട് വേണോ അല്ലെങ്കിൽ ഏതെങ്കിലും മൂവി സോങ് മതിയോ? ഏത് സോങ് വേണം? മൂവി സോങ് വേണ്ടവരൊന്ന് കൈയടിച്ചേ. കൈയടിക്കാൻ. ഓക്കെ, ഇനി മാപ്പിളപ്പാട്ട് വേണ്ടവരൊന്ന് കൈയടിച്ചേ. ഓക്കെ, 2 പാട്ടിനും ഓൾമോസ്റ്റ് ഒരേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു റിപ്ലൈ. സോ നമുക്ക് 2 പാട്ടും ഒരേപോലെ പാടാം അല്ലേ? മൂവി സോങ്ങും പാടാം, മാപ്പിളപ്പാട്ടും പാടാം. ഹിന്ദി സോങ് ഇഷ്ടമല്ല എല്ലാവർക്കും അല്ലേ? ഹിന്ദി പാടിങ്ങോട്ട് ഡാൻസ് എല്ലാം കളിക്കുമോ? ഇല്ലേ? കൈയടിക്കോ? ഒന്ന് കൈയടിച്ചേ നോക്കട്ടെ. അതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഓണിലുണ്ട്. പുത്തൂർ ഞാൻ മുമ്പിൽ വന്നിട്ടുണ്ട് കുറേ മുമ്പ്. പക്ഷെ പുത്തൂർ എപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമെല്ലാം ചെയ്യുമ്പോൾ അടിപൊളി തന്നെ. ഓഡിയൻസെല്ലാം നല്ല കൈയടിക്കും, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഡാൻസ് കൂടി കളിക്കുമെന്ന് നോക്കണം. റെഡി? കളിക്കുന്ന ആൾക്ക് നല്ല പ്രൈസെല്ലാം ഉണ്ടാവും. ആര് നന്നായിട്ട് കളിക്കുന്നതെന്നുള്ള നോക്കും. ഓക്കെ, ഒന്ന് കൈയടിച്ചാലും ഒന്ന് കൈപൊക്കി അടിച്ചാലും. Chicken,
നല്ലൊരു കൈഡ് എടുത്ത് മോള് നന്നായിട്ട് ഡാൻസ് ചെയ്തു. ഓക്കെ, താങ്ക് യു സോ മച്ച്. അപ്പൊ പാട്ട് ഇഷ്ടമായി എല്ലാവർക്കും? ഇഷ്ടമായി. നല്ല കൈയുടെയൊക്കെ പോരട്ടെ. ഇത് എന്താണ്? ഓക്കെ, സോ ഇനി നമുക്കൊരു മാപ്പിളപ്പാട്ട് കൂട്ടിയാവാം അല്ലേ അനൂക്ക? മാപ്പിളപ്പാട്ട്. ഓക്കെ, ഇനി നമുക്ക് മാപ്പിളപ്പാട്ട് കേൾക്കാം അല്ലേ? മാപ്പിളപ്പാട്ടിൻ്റെ ഒരുമിച്ച് നിങ്ങൾ എല്ലാവരും പാടുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പാടാം. പാടുമോ എല്ലാവരും കൂടെ? ഇവിടെ കുറേ എത്തമാരുണ്ട്, പാടൂലേ? ഓക്കെ, സോ ലെറ്റ്സ് സീ ആരൊക്കെ പാടുന്ന്. രത്നമാല മാറി ചാട്ടി പോലെ പെണ്ണു ചിരിക്കും നേരം മകളപ്പൂ പോലെ പെണ്ണു ചിരിക്കും നേരം
വാങ്ങിച്ചു, ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേടി. നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലോട്ട് കടക്കാനുള്ള സമയം ഏകദേശമായി. വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ ബീഡ് ജ്വല്ലിൻ്റെ ഇനോഗ്രേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എന്തെന്ന് നിങ്ങളേവരും വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. സോ ഈ ഒരു ബീഡ് ജ്വല്ലിൽ ഇത്രയും സമയം നമ്മൾ ഒന്നിച്ച് ചെലവഴിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരു സർപ്രൈസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വരുമ്പോൾ ഒരു കൂപ്പൺ കിട്ടിയായിരിക്കും അല്ലേ, ഒരു എൻട്രി കാർഡ്, ഇൻവിറ്റേഷൻ കാർഡ് ഒരു സംതിങ് അങ്ങനെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. സോ അതിൽ നിങ്ങൾ കൂപ്പൺ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ സിറ്റി ഗോൾഡിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ഒരു ബോക്സ് ഉണ്ട്, ലക്കി ഡ്രോ ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങൾ നിക്ഷേപിക്കണം. സോ നിക്ഷേപിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ വൈൻഡിങ് അപ്പ് സെഷനിലോട്ട് കടക്കുമ്പോൾ നിങ്ങളുടെ കൂപ്പൺസുകളിൽ നിന്നും നമ്മൾ ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ആൾക്ക് കിട്ടാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഗോൾഡൻ റിംഗ് ആണ്, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡൻ റിംഗ് ആണ് കേട്ടോ. സോ ഈ ഗോൾഡൻ റിംഗ് സ്വന്തമാക്കാൻ പോകുന്ന ആള് ഈ കൂട്ടത്തിൽ ആരോ ആയിരിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാൻ പോകുന്നതായിരിക്കും. ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി ഉടനെ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്, ഈ ഒരു വേദിയിൽ നടക്കാനിരിക്കുകയാണ്. സോ നമ്മുടെ ആക്ട്രസ്, നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ആക്ട്രസ് സമത ആമൻ എസിയെ, സോ സമത ആമനെ നല്ലൊരു കൈഡിയോടുകൂടി സ്വാഗതം ചെയ്യാം പ്ലീസ്. യെസ്, താങ്ക് യു സോ മച്ച്. സോ പുത്തൂറിന് ഒരുപാട് ചരിത്രവും ട്രഡീഷൻസും ഒക്കെ ഉണ്ട് അല്ലേ. ഈവൻ പുത്തൂറിന്റെ നെയിം കൂടി അറിയപ്പെടുന്നത് പേൾ സിറ്റി എന്നാണ് അല്ലേ. അതിന് കാരണം എന്താണ്? എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കായിട്ട് അറിയാം. ഞാൻ കേട്ട് അറിഞ്ഞുള്ള ഒരു കാര്യം മാത്രമാണ്, നമ്മുടെ ഇവിടെ പുത്തൂർ നാട്ടിൽ ഒരുപാട് പേൾസ് അവൈലബിൾ ആയിരുന്നു എന്ന് ഞാൻ കേട്ടു. അങ്ങനെ അത് പേൾ, മുത്തുള്ളത് മുത്തുള്ള ഊരെന്ന് പറഞ്ഞ് മുത്തൂരെന്നും, പിന്നീട് അത് മാറി പുത്തൂർ എന്ന പേരും വന്നു. പേൾ സിറ്റി ഓഫ് ഇന്ത്യ, പുത്തൂർ അല്ലേ. സോ നല്ല വളരെ എന്താ പറയുക, കോമൺ ആയിട്ടുള്ള ഒരുപാട് ട്രഡീഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് പുത്തൂർ. ഒരുപാട് സ്നേഹം നിറഞ്ഞ ആളുകളുള്ളവരാണ് പുത്തൂർ. കലാകാരന്മാരെയൊക്കെ വളരെയധികം ആരാധിക്കുന്നവരാണ് പുത്തൂർ എന്നാണ് പുത്തൂരിലുള്ളവരെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അല്ലേ. അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു സെൽഫ് അപ്ലോസ്, നിങ്ങൾക്കൊരു സെൽഫ് കൈഡി നൽകിയേ നോക്കട്ടെ. യെസ്, ഓക്കെ. എന്തായാലും ഈ സിറ്റി ഓഫ് പേൾസ് എന്ന പുത്തൂരിൽ കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് നിങ്ങളുടെ ഒക്കെ ഇടയിൽ നിങ്ങളിൽ ഒരാളായിട്ട് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ട് അല്ലേ. പുത്തൂരിൽ കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണങ്ങളിലൊക്കെ ഒരു മെയിൻ പാർട്ടായിട്ട് എന്നും നിങ്ങളുടെ കൂടെ സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ട്. വെദർ ഇറ്റ് ഈസ് ചാരിറ്റി ഓർ നമ്മുടെ കല്യാണമാണെങ്കിൽ ആയിക്കോട്ടെ, എല്ലാത്തിലും നിങ്ങളുടെ കൂടെ തന്നെ സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് പുത്തൂർ എന്ന ഈ ഒരു സ്ഥലത്ത് അവരുടെ ഏറ്റവും ലോങ് ജേർണി, 12 years ഓഫ് ജേർണി, 12 years ഓഫ് സിറ്റി ഗോൾഡ് നമ്മൾ ഇവിടെ പൂർത്തീകരിക്കുന്നത്. എന്തായാലും ഇത്രയും കാലം സിറ്റി ഗോൾഡിനെ ഇത്രയും വിശ്വസിച്ച് നിങ്ങൾ ഏവരോടും സിറ്റി ഗോൾഡിന്റെ പേരിൽ ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. സോ ഇനിയും ഇതുപോലെ തന്നെ സിറ്റി ഗോൾഡിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് നിങ്ങൾ ഒന്നിച്ച് എൻ്റെ എന്നും സിറ്റി ഗോൾഡ് ഉണ്ടാവും എന്നതിൽ ഞാൻ ഉറപ്പായിരുന്നു. സോ പുത്തൂറിന്റെ മണ്ണിൽ ഇപ്പോൾ ഉത്സവ പ്രകൃതിയാണ് അല്ലേ. നമ്മള് നബിദിനമൊക്കെ ആഘോഷിച്ചു കഴിഞ്ഞു, വഴിയെ ഇതാ ഇപ്പം നമ്മൾ നവരാത്രി ആഘോഷിക്കുകയാണ്. അതിന് കൂടെ തന്നെ ഇനി ദീപാവലി കൂടി ആഘോഷിക്കാൻ വരികയാണ്. സോ ഈ ഒരു ആഘോഷവേളയിൽ ഒരു ആഘോഷം കൂടി, ഒരു സെലിബ്രേഷൻ കൂടിയാണ് സിറ്റി ഗോൾഡ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത്. ബീഡ് ജ്വൽ ഡയമണ്ട് എക്സിബിഷൻ, ജ്വല്ലറിയുടെ ഒരു എക്സിബിഷൻ. ഈ ബീഡ് ജ്വൽ എന്താണ്? ഞാൻ നേരത്തെ പറയുന്നുണ്ട് ബീഡ് ജ്വൽ എന്നല്ലേ. സോ ഈ ബീഡ് ജ്വൽ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഏറ്റവും ബെസ്റ്റസ്റ്റ് ആയിട്ടുള്ള ജ്വല്ലറി, ഡയമണ്ട് ജ്വല്ലറീസിന്റെ കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള, അതായത് നമ്മളിപ്പോൾ കാസർഗോഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാസർഗോഡിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി പുത്തൂറുകാർക്കാണ് ആ ഒരു അവസരം. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അവിടെ നിന്നുള്ള ഏറ്റവും വലിയ എക്സിബിഷൻസിൽ നിന്നും, ഡയമണ്ട് എക്സിബിഷനിൽ നിന്നും ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഏറ്റവും ട്രെൻഡിയസ്റ്റ് ആയിട്ടുള്ള ജ്വല്ലറി അവസരമാണ് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബീഡ് ജ്വല്ലിലൂടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. സോ എല്ലാവരെയും പറഞ്ഞറിയിക്കുക. ബിക്കോസ് നമുക്കറിയാലോ, ജ്വല്ലറി കാണാമെന്ന് പറഞ്ഞാൽ നമുക്ക് ജ്വല്ലറി ഷോപ്പ് പോയിട്ട് അതിൻ്റെ റേറ്റ് എത്രയാണ്, നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് സ്വർണ്ണാഭരണം കാണാൻ പറ്റൂ എന്നൊരു ബിലീവ് നമുക്ക് പണ്ടേ ഉണ്ട്. സോ അതൊക്കെ മാറ്റി പുതിയൊരു കാഴ്ച
കാഴ്ചപ്പാടാണ് സിറ്റി ഗോൾഡ് നിങ്ങൾക്കായി കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലോകത്തിന് നാനാ ഭാഗത്തു നിന്നുള്ള ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ബെൽജിയം, US, അങ്ങനെ അവിടെ എവിടെയും ഒക്കെയുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട് ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമോ. പ്രീമിയം ജ്വല്ലറി, ഏറ്റവും വില. അതായത് നമുക്ക് ഇന്ന് കാണണമെന്നില്ല, അതായത് നാളത്തെ ഡിസൈൻസ് എന്നൊക്കെ പറയില്ലേ, ഫ്യൂച്ചർ ഡിസൈൻസ്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻസ് എന്ന് പറയില്ലേ, അതുപോലുള്ള ഡിസൈൻ, എക്സാക്ട്ലി ആ ഒരു ഡിസൈൻസ് വെച്ചിട്ടുള്ള ഒരു എക്സിബിഷൻ, ജ്വല്ലറി എക്സിബിഷൻ ആണ് ബി ദ ജ്വല്ലിലൂടെ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോ എല്ലാവരും ജ്വല്ലറീസ് ഒക്കെ കാണാൻ ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലീസിനെയും ഒക്കെ പറഞ്ഞയക്കുക. സോ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലോട്ട് കടക്കാം. സോ ബി ദ ജ്വൽ എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ. എന്നാലും ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു അവസരം കൂടിയുണ്ട്. ഒരു ഒരു ഗോൾഡ് റിങ് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള അവസരം കൂടി സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങളുടെ കയ്യിലുള്ള ഇൻവിറ്റേഷൻ കാർഡിൽ നിങ്ങളുടെ പേരും സ്ഥലവും നമ്പറും ഒക്കെ എഴുതിയിട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡ്രോയർ ഉണ്ട്, ആ ഒരു ബോക്സിലിട്ട് നിങ്ങൾ ആ ഒരു കൂപ്പൺ നിക്ഷേപിക്കുക. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വൈൻഡിങ് അപ്പ് സെഷനിൽ ലാസ്റ്റിലോട്ട് നമ്മൾ ആ ഒരു വിജയിയെ കണ്ടെത്തുന്നതായിരിക്കും. സ്പോട്ടിൽ തന്നെ നമ്മുടെ ഗോൾഡ് റിങ് നിങ്ങൾക്ക് തരുന്നതുമായിരിക്കും. സോ ആരായിരിക്കും വിജയി എന്നത് യാതൊരു ഐഡിയ ഇല്ല. നിങ്ങൾ ഓരോരുത്തരും ആവാം, ഈവൻ ഈ കുട്ടിയാവാം, അല്ലെങ്കിൽ ബാക്കിലിരിക്കുന്ന ചേട്ടനാവാം, ആരും ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് ആ ഭാഗ്യവാൻ ആരായിരിക്കും എന്നതിനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബി ദ ജ്വൽ എക്സിബിഷന്റെ ഈ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷനിൽ ഒരിക്കൽ കൂടി നിങ്ങൾ ഏവരെയും നിറഞ്ഞ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യാണ്. ഇനിയും ഞാൻ പറഞ്ഞു നീട്ടിപ്പിക്കുന്നില്ല, ഇനി നമുക്ക് കാര്യ പരിപാടികളിലോട്ട് കടക്കാം. സോ ആദ്യം തന്നെ നമുക്ക് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോർപ്പറേറ്റ് വീഡിയോ കാണാം പ്ലീസ്. സോ നിങ്ങളുടെ ഏവരെയും ശ്രദ്ധ ഞാൻ ഈ സ്ക്രീനിലോട്ട്. ലോകമെമ്പാടും വാണിജ്യ രംഗത്ത് വിജയക്കൊടി നാട്ടിയ നാടിന്റെ കഥ. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ കനക കിരീടം കാസർഗോഡ്. ഈ നാടിന്റെ വ്യാപാര ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത പേരാണ് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റേത്. തീക്ഷ്ണശാലികളായ രണ്ട് പ്രതിഭകളുടെ ചിന്തയിൽ നിന്നും രൂപം കൊണ്ട ജുവലറി ബ്രാൻഡ് 1999 ശ്രീ കെ എ അബ്ദുൽ കരീമിന്റെയും ശ്രീ CA നൌഷാദിന്റെയും ദീർഘവീക്ഷണത്തോടെയുള്ള കാൽവെപ്പ് കാലാനുവർത്തിയായ ഒരു കച്ചവട സംസ്കാരത്തിന്റെ നാന്ദിയായി. അന്തർദേശീയമായ ഒരു ഷോപ്പിംഗ് അനുഭവം കാസർഗോഡിന് സമ്മാനിക്കുക എന്നതായിരുന്നു സിറ്റി ഗോൾഡിന്റെ ആപ്തവാക്യം. ഫാഷനിലും ഡിസൈനിലും അക്ഷരാർത്ഥത്തിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കാൻ വേണ്ട സ്ട്രാറ്റജിയും ബ്രാൻഡിന്റെ കരുത്തായി. കാസർഗോഡിന്റെ മണ്ണും മനസ്സും കീഴടക്കാൻ ആദ്യകാലത്ത് തന്നെ ഈ സംരംഭത്തിന് സാധിച്ചു. നാടിന്റെ കുതിപ്പിലും കിതപ്പിലും നാട്ടുകാരോടൊപ്പം നിൽക്കുകയെന്ന മഹനീയമായ ആദർശമാണ് ചെയർമാൻ ശ്രീ കെ എ അബ്ദുൽ കരീം സിറ്റി ഗോൾഡിനു വേണ്ടി മുന്നോട്ട് വെച്ചത്. അശരണരായ മനുഷ്യരോടൊപ്പം അവരുടെ ആവശ്യങ്ങളിൽ കൂടെ നിൽക്കുക എന്നതാണ് ഒരു സ്ഥാപനത്തിന്റെ കർത്തവ്യമെന്ന് സിറ്റി ഗോൾഡ് മാനേജ്മെന്റ് വിശ്വസിക്കുന്നു. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മുൻപേ സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നതാണ് സിറ്റി ഗോൾഡിന്റെ വിജയമെന്ന് ശ്രീ CA നൌഷാദ് സാക്ഷ്യപ്പെടുത്തുന്നു. ചെയർമാന്റെ രണ്ടു മക്കളും ഇന്ന് ഈ സംരംഭത്തിന്റെ കടിഞ്ഞാൺ പിടിക്കാൻ രംഗത്തുണ്ട്. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരികളായ ശ്രീ ഇർഷാദിന്റെയും ശ്രീ ദിൽഷാദിന്റെയും നൂതനാശയങ്ങൾ സ്ഥാപനത്തിന് കെട്ടുറപ്പ് നൽകുന്നു. കേരളത്തിലും കർണാടകത്തിലുമായി ഇന്ന് സിറ്റി ഗ്രൂപ്പിന് 7 ഷോറൂമുകളുണ്ട്. ചുറുചുറുക്കും ആത്മവിശ്വാസവുമുള്ള 200ഓളം വരുന്ന ജീവനക്കാരുടെ പങ്കാണ് ഈ സ്ഥാപനത്തിന്റെ വിജയ ഫോർമുലയിൽ പ്രധാനം. വിവിധതരം ആഭരണങ്ങൾക്കായി 7ഓളം വ്യത്യസ്ത കാറ്റഗറി ബ്രാൻഡുകളും ഇന്ന് സിറ്റി ഗോൾഡിൽ വിൽപ്പന നടത്തുന്നു. 1/4 നൂറ്റാണ്ട് പിന്നിടുന്ന ഈ സംരംഭക സബരിക്ക് കൂടെ നിന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. സിറ്റി ഗ്രൂപ്പിന്റെ ഓരോ ചുവടിലും താങ്ങായും തണലായും നിൽക്കാൻ മനസ്സ് കാണിച്ചവരോടുള്ള നന്ദിയും കടപ്പാടും വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാവുന്നതിലും അധികമാണ്. ദൂരമേറെ താണ്ടുവാനുള്ള ഈ യാത്രയിൽ അറിവും അനുകമ്പയും ഈ കൂട്ടായ്മയെ നയിക്കും. കാലം ഇതുവരെ ആത്മാർത്ഥതയുള്ള ഒരു സത്പ്രവർത്തനത്തെയും വിസ്മരിച്ച് കടന്നുപോയിട്ടില്ല. ഇനി വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം ദുബായിൽ
കൂടി ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം പ്ലീസ്. സിറ്റി ഗോൾഡ് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിക്കോസ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് സിറ്റി ഗോൾഡ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും സ്ഥലങ്ങളിലേക്ക് പടരുന്നത്. ഈവൻ ദുബായിൽ കൂടി നമ്മുടെ പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും എന്ന സന്തോഷ വാർത്ത ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. സോ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലോട്ട് കടക്കാം. ആദ്യം തന്നെ I would like to welcome the directors and managers to the stage. So first of all, I would like to welcome Director of City Gold, Adam Kunyi sir. Adam Kunyi sir ne nalloru kaidiyodu kudiyum bahumanathodu kudiyum vediyilottu swagatham cheyyana. Sir, please. And അടുത്തതായിട്ട് മറ്റൊരു ഡയറക്ടർ അഡ്വക്കേറ്റ് ഫസൽ റഹീം സാറിനെ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും നല്ലൊരു കൈഡിയോടു കൂടിയും സ്വാഗതം ചെയ്യാം. അബ്ദുൽ ഫസൽ റഹ്മാൻ സർ ടു ദ സ്റ്റേജ്. സോറി, അഡ്വക്കേറ്റ് ഫസൽ റഹീം സർ. സാറിന് നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. യെസ്, ഇനി അടുത്തതായിട്ട് പുത്തൂർ ബ്രാഞ്ചിന്റെ മാനേജർ ജുനൈദ് സാറിനെ നല്ലൊരു കൈഡിയോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും പേരിലേക്ക് സ്വാഗതം ചെയ്യാം. ജുനൈദ് സർ ടു ദ സ്റ്റേജ് പ്ലീസ്. വെൽക്കം സർ. ഇനി അടുത്തതായിട്ട് നമ്മുടെ മാനേജർ ഷൗക്കത്ത് അലി സാറിനെ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും നല്ലൊരു കൈഡിയോടുകൂടിയും സ്വാഗതം ചെയ്യാം. ഷൗക്കത്ത് അലി സർ ടു ദ സ്റ്റേജ് പ്ലീസ്. സോ വെൽക്കം സർ. ആദ്യം തന്നെ നമ്മുടെ മൈക്ക് ഞാൻ നമ്മുടെ ഡയറക്ടറായ ആദം കുഞ്ഞി സാറിന് കൈമാറാൻ പോവുകയാണ്. സോ എന്താണ് ബീഡ് ജ്വല്ലിനെ കുറിച്ചും സിറ്റി ഗോൾഡിനെ കുറിച്ചും പുത്തൂറുകാരെ കുറിച്ചും പറയാനുള്ളത് സർ? അസ്സലാമു അലൈക്കും ആൻഡ് വെരി ഗുഡ് ഈവനിങ്. വളരെയധികം സന്തോഷമുള്ള ഒരു സംരംഭത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാവിധ സഹകരണത്തിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെയും സിറ്റി ഗോൾഡ് നിങ്ങൾക്ക് അങ്ങോട്ട് അപാരിയായ അഭിവാദ്യങ്ങളും സന്തോഷങ്ങളും നന്ദിയും നിങ്ങളുടെ അറിയിക്കുകയാണ്. നമ്മളിവിടെ 10 വർഷം മുമ്പ് നമ്മളിവിടെ ആരംഭിച്ച ഈ സിറ്റി ഗോൾഡ് ഇന്ന് 2024 10ാം വർഷത്തിലേക്കാണ് നമ്മൾ വന്നിട്ട് കാല് വെച്ചിട്ടുള്ളത്. അതായത് 2024 ഡിസംബർ ആകുമ്പോൾ 10 വർഷം ഫുള്ളായി. അപ്പോൾ നമ്മൾ ഈ 10 വർഷം കൊണ്ട് നമ്മൾ ചെറുതായി തുടങ്ങി 10 വർഷം നീണ്ട ഈ 10 വർഷങ്ങളിലൊക്കെ ഞങ്ങൾ മുന്നോട്ട് വരാനുള്ള കാരണം അത് നിങ്ങളാണ്. സിറ്റി ഗോൾഡിൻ്റെ കസ്റ്റമറാണ്. നിങ്ങളില്ലാത്ത ഞങ്ങളൊന്നുമല്ല. അതാണ് ഈ സമയത്ത് നിങ്ങളോടൊക്കെ ഞങ്ങൾ പറയാനുള്ളത്. ഇനി മുന്നോട്ടാണെങ്കിലും നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഏകദേശം 25 വർഷം മുമ്പ് കാസർഗോഡ് ആരംഭിച്ച സിറ്റി ഗോൾഡ് പതുക്കെ നടന്ന് അത് പിന്നീട് ഉപ്പളയിലായി, പുത്തൂരിലായി, മംഗലാപുരത്തായി, ചെറുവത്തൂരിലായി, ഇനി അങ്ങോട്ട് കടല് കടന്ന് ദുബൈയിലേക്കാണ്. ഇതൊക്കെ നിങ്ങളുടെ ഒരു പ്രാർത്ഥന, നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ നല്ല മനസ്സ്, അതാണ് ഞങ്ങളുടെ മുന്നേറ്റം. വളരെയധികം സന്തോഷകരമായ ഈ വേളയിൽ പുത്തൂർ സിറ്റി ഗോൾഡ് നിങ്ങൾക്ക് വേണ്ടി പല രീതിയിലുള്ള ഓഫറുകൾ നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാകാം. PFA, അതായത് നിങ്ങളുടെ പണം സ്വർണമായി നിക്ഷേപിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. രണ്ടാമത് പല രീതിയിലുള്ള സ്കീമുകൾ, അതൊക്കെയും നിങ്ങളുടെ ബെനിഫിറ്റാണത്. ഞങ്ങൾക്കും അതിൽ ബെനിഫിറ്റ് ഇല്ലെന്നല്ല, ഞങ്ങളിലേക്ക് വരുത്താൻ വേണ്ടി നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഒരു ഗിഫ്റ്റാണത്. പിന്നീട് ഒരുപാട് കടകൾ ഓരോ നഗരങ്ങളിലും ഉണ്ടാവുമല്ലോ. പക്ഷേ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ഷോപ്പിൽ ഏറ്റവും നല്ല ഡിസൈൻ, നല്ല ക്വാളിറ്റി, നല്ല ഡിസൈനുകൾ, നല്ല ക്വാളിറ്റികൾ, നല്ല
പ്യൂരിറ്റി ഉള്ള BSI ഹോൾമാർക്ക് HUID ഹോൾമാർക്ക് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ആ നമ്പർ അടിച്ചാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത്രയും ട്രാൻസ്പെറൻ്റ് ആയുള്ള ഒരു ബിസിനസ് ഞങ്ങൾ നിങ്ങളിലേക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. പിന്നെന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഏറ്റവും വില കുറവായ മേക്കിംഗ് ചാർജസ് അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചാലഞ്ച് ചെയ്തും കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്. ഞങ്ങളുടെ ഷോറൂമിലുള്ള ക്വാളിറ്റിയും അത്രയും വില കുറവും നിങ്ങളുടെ വേറെ ഒരു ഷോറൂമിലും കിട്ടാൻ അത് ഒരിക്കൽ ഞങ്ങൾ ചാലഞ്ച് നിങ്ങൾ ചെയ്യാണ്. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരൂ ആ ഡിസൈൻ, ആ വെറൈറ്റി, ആ ക്വാളിറ്റി. മാത്രമല്ല ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഓരോ സ്റ്റാഫും നിങ്ങളോട് അത്രയും ആത്മാർത്ഥമായി ക്ലോസായി നിങ്ങളുടെ ഫ്രണ്ട്സായി നിങ്ങളോട് പെരുമാറുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം, കാണാം. അത് നമ്മുടെ പുത്തൂരിലല്ല, കാസർഗോഡിലല്ല, ഓരോ ഷോറൂമിലും ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഡയറക്ഷനാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതാവട്ടെ വളരെ സന്തോഷകരമായ ഒരു വേളയിലാണ് നാം ഉൾക്കൊണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നന്ദികളും അറിയുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്കൊരു 3 പുതിയ വെറൈറ്റികൾ ഞങ്ങൾ ഇനോഗ്രേഷൻ കാണിക്കാൻ വേണ്ടി പോയാണ്, ലോഞ്ചിങ് ചെയ്യാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും മുന്നിലോട്ടും നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കൊള്ളുന്നുള്ളത്. സിറ്റി ഗോൾഡ് വെറും ഒരു കച്ചവടം, ഒരു ബിസിനസ് മാത്രമല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളത്. ഞങ്ങളുടെ കാര്യത്തിൽ നിന്ന് ഞങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള പല പ്രോത്സാഹ പ്രോഗ്രാമുകളും ഞങ്ങൾ നൽകി വരുന്നുണ്ട്. ഞങ്ങൾ COVID-19 കാലത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഫ്രൂട്ട്സും ഭക്ഷണവുമായി ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൽ വന്ന അപകട സമയങ്ങളിലൊക്കെയും ഞങ്ങൾ ഏകദേശം ഒരു 25 ലക്ഷത്തോളം രൂപയുടെ സഹായങ്ങൾ സിറ്റി ഗോൾഡ് പകരമായി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ സാമൂഹിക കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സഹകരണങ്ങൾ ഏകദേശം 52ഓളം നവദമ്പതികൾക്ക് ഞങ്ങൾ സ്വർണ്ണാഭരണമായി സിറ്റി ഗോൾഡ് നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വരികയാണ്. അതുമാത്രമല്ല വീടെടുക്കാൻ പറ്റാത്ത വളരെ നിസ്സഹായവരായവർക്ക് സിറ്റി ഗോൾഡിൻ്റെ വകയിൽ ഞങ്ങൾ അതിരീതിയും സഹായം ചെയ്യുന്നുണ്ട്, അത് ചെയ്തും കൊണ്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല ഞങ്ങൾ ഇതൊക്കെയും ചെയ്യുന്നത് ഞങ്ങൾ കച്ചവടത്തിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിൽ ബോധ്യപ്പെടുത്താനോ അല്ല. ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ബാധ്യതയാണ് മാത്രമെന്ന് നിങ്ങളുടെ വിവരം അറിയിക്കൊള്ളുന്നു. മാത്രമല്ല നമ്മളുടെ ദീൻ, നമ്മളുടെ ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ കച്ചവടം മാത്രമല്ല ദീനിയായ രീതിയിലും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങളോട് മുന്നോട്ട് പോകാൻ നിങ്ങൾ സഹകരിക്കുക, ഞങ്ങളായി നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. എല്ലാവിധ നന്ദികളും നിങ്ങൾക്ക് ഈ സമയത്ത് അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. വളരെയധികം നന്ദി സർ. ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന KA04 MQ6102 KA04 MQ6102 എന്ന കാറ് എത്രയും പെട്ടെന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഗതാഗത തടസ്സം അവിടെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് KA04 MQ6102 എന്ന വണ്ടി എത്രയും പെട്ടെന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ ബ്രാഞ്ച് മാനേജറായ ജുനൈദ് സാറിന് ഞാൻ മൈക്ക് കൈമാറാൻ ആഗ്രഹിക്കുകയാണ് 2 വാക്ക് സംസാരിക്കാനായിട്ട്. എന്താണ് ബീഡ് ജ്വൽ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡയറക്ടർ ആൻഡ് പാർട്ട്ണർ അഡ്വക്കേറ്റ് ഫസിൽ റഹീം, ആദം കുഞ്ഞി കൂർനെടുക്ക, അതുപോലെ തന്നെ എൻ്റെ നല്ലവരായ പുത്തൂരിലെ ഞങ്ങളുടെ എല്ലാമെല്ലാമായ പുത്തൂരിലെ നാട്ടുകാരെ, സിറ്റി ഗോൾഡ് എന്താണെന്നുള്ളത് ഞങ്ങളുടെ ഡയറക്ടറും പാർട്ട്ണറുമായ ആദം ഷാ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2013 പുത്തൂരിൽ സ്റ്റാർട്ട് ചെയ്യുകയും 2024 12ാം വർഷത്തിലേക്കാണ് സിറ്റി ഗോൾഡ് പുത്തൂരിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നീണ്ട ഈ കാലയളവിൽ ഞങ്ങൾ ഇതുവരെ എത്തിയത് എങ്ങനെയാണെന്നുള്ളത്, ഞങ്ങൾ ഇതുവരെ ഇന്ന് കടൽ കടന്ന് ദുബായിലും കൂടി എത്തിയത് എങ്ങനെയെന്നുള്ളത് ഞങ്ങളുടെ ഡയറക്ടർ ആദം ഷാ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇന്ന് സിറ്റി ഗോൾഡ് ഈ ഒരു ലെവലിൽ എത്താനുള്ള കാരണം കൂടി.
തുടർന്നും ഇൻഷാ അല്ലാഹ് ഇതേ സപ്പോർട്ടും ഇതേ രീതിയിലുള്ള സിറ്റി ഗോൾഡിനുള്ള ബന്ധവും നിലനിൽക്കണമെന്നും കൂടി ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ പുതിയൊരു കോൺസെപ്റ്റാണ് ബി ദ ജ്വൽ എക്സിബിഷൻ. അതിനോടനുബന്ധിച്ചാണ് ഇന്ന് ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതും. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്ന് അൽഹംദുലില്ലാഹ് ഈ ഒരു ആൾക്കൂട്ടം കാണുമ്പോൾ എത്രത്തോളം സിറ്റി ഗോൾഡിനെ നിങ്ങൾ നെഞ്ചിലേറ്റുന്നുണ്ടെന്നുള്ളത് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഞങ്ങളുടെ ചെയർമാൻ കരീം ച ഇന്നിവിടെ എത്താനും വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണ്. പല തിരക്കുകൾ കാരണവും അതുപോലെ തന്നെ ദുബായിൽ ആയിരുന്നു മൂപ്പര്, ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതിലുള്ള ഖേദകരം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കോൺസെപ്റ്റ് സിറ്റി ഗോൾഡിൻ്റെ ബി ദ ജ്വൽ, സിറ്റി ഗോൾഡിൻ്റെ എന്തൊക്കെ പ്രൊഡക്റ്റാണ് സിറ്റി ഗോൾഡ് നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന ഒരു കോൺസെപ്റ്റാണ് ബി ദ ജ്വൽ എന്ന ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനുള്ള എല്ലാ ഐറ്റംസും കാര്യങ്ങളും ഞങ്ങളെ ഷോറൂമിൽ ഇന്ന് അവൈലബിൾ ആണ്. എല്ലാവരും ഷോറൂം സന്ദർശിച്ചിട്ട് പുറത്ത് പോകാൻ പാടുള്ളൂ. കാരണം ഞങ്ങൾ എല്ലാ ഐറ്റംസും ഞങ്ങളെ ഡിസ്പ്ലേ ഷോറൂമിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇനാഗ്രേഷൻ ഞങ്ങളെ സെലിബ്രിറ്റി ചെയ്യാൻ വേണ്ടി വെയിറ്റ് ആക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ വന്ന ഞങ്ങളോട് ഇത്രയും അധികം സഹകരിച്ച് ഇവിടെ വെയിറ്റ് ചെയ്ത എല്ലാവർക്കും വളരെയധികം ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ಎಲ್ಲರಿಗೂ ವಂದನೆಗಳು. ಸಿಟಿ ಗೋಲ್ಡ್ನ ಈ ಒಂದು 12 ವರ್ಷಗಳ ಈ ಪಯಣದ ಜೊತೆಗೆ ನಾವು ಈ ಸಮಾರಂಭದಲ್ಲಿ ತಾವೆಲ್ಲರೂ ಭಾಗಿಯಾದಕ್ಕೆ ತುಂಬ ಸಂತೋಷ ಅನ್ನಿಸ್ತಾ ಇದೆ. ನಿಮಗೆಲ್ಲರಿಗೂ ಸಿಟಿ ಗೋಲ್ಡ್ನ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳು. ಇನ್ನು ಮುಂದಕ್ಕೂ ನಾವು ನಿಮ್ಮ ಸಹಾಯವನ್ನು ಮತ್ತು ಎಲ್ಲ ರೀತಿಯ ಸಪೋರ್ಟನ್ನು ನಾವು ಸಿಟಿ ಗೋಲ್ಡ್ ಕೋರ್ತೇವೆ ಅಂತ ಹೇಳ್ತಾ നിമ്മെല്ലರಿಗೂ ಇನ್ನೊಮ್ಮೆ ವಂದಿಸುತ್ತಾ ನನ್ನ 2 ಮಾತುಗಳು ಮುಗಿಸ್ತೇನೆ. ಧನ್ಯವಾದಗಳು. ಗುಡ್ ನೈಟ್. ഇനി അടുത്ത ഒരു മൊമെന്റ് നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ്. സോ അത് തന്നെ നമ്മൾ ഏവരും കാത്തിരുന്ന നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആക്ട്രസ് ആയ സമത അമിന് നല്ലൊരു കൈയോടുകൂടി നിറഞ്ഞ സ്നേഹത്തോടു കൂടി പേരിലേക്ക് സ്വാഗതം ചെയ്യാം. സമത അമിൻ ടു ദ സ്റ്റേജ് പ്ലീസ്. Hi ma'am, it's a pleasure to have you with us today. So എന്തൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങൾ ആൻഡ് സിറ്റി ഗോൾഡിനെ പറ്റിയും പുത്തൂരിനെ പറ്റിയും? മലയാളം അറിയില്ല. I'm sorry. Okay, so it's a pleasure to have you with us. So have you heard of City Gold before, and what is your expectation on gold and jewelry, and what is your thought about Be the Jewel exhibition? Firstly, I'm really sorry. मस्त sorry. एक late आंड यानी कि माँ तेरे के लिए कापाए. And sorry, I don't know Malayalam. I'm born and brought up in Mumbai, but it's okay, right? Tulu or English? Okay. Namaskaram Tirigla and Surugat. Big and hearty congratulations to City Gold and Diamond for the grand launch of Be the Jewel Premium Jewelry Exhibition. So let's give a big round for them. And it's my honor to be here all the way from Bombay to Puttur to witness this majestic event. And City Gold and Diamond brand the bagge Patronda. It's very true that it's one of the foremost jewelry brand in the industry, and which their consistency delights with customers, which gives them excellence and innovative. And as promised by the chairman, I read somewhere, he promised his clients that he will, his vision has come to life, all with giving them the consistency and with his jewelry collections and with everything. And so Ancha, I'm confused. Should I talk in Tulu or should I talk in English? So sorry for that. And
So I wish a big congratulations on reaching on the milestone on a remarkable journey to City Gold and Diamond, and also our Pande Rakla Dubai branches open athundu pandu. So nanna the branches open at panyan arda kenva and inkleg as a guest letondu plankul baronduppa. And thank you so much for having me here. It's really my honor and it's my pleasure. And thank you so much for making me a part of this celebration. And really I'm really grateful for being here, and I'm really sorry to all to make you wait here. And thank you once again, and congratulations to the whole team of City Gold and Diamond Puttur. Thank you so much. Thank you so much. So നമ്മളെല്ലാവരും കാത്തു നിന്ന ആ ഒരു മൊമെന്റ് എത്തിയിരിക്കുകയാണ്. ബീഡ് ജ്വല്ലിന്റെ ലോഗോ ലോഞ്ചിങ് സെറമണിയാണ് ഫസ്റ്റ് നടക്കാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഒഫീഷ്യലി നമ്മൾ പ്ലെയിൻ ആയിട്ട് ലോഗോ ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ലോഗോ ലോഞ്ചിന്റെ വീഡിയോ നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും. സോ ഐ ലൈക്ക് actress Samantha Amen to press the button and launch the video for us, please. Thank you. It's my honor. So ready? 1, 2, 3, go! The Jewel, City Gold and Diamonds. So that was our logo. So നമ്മുടെ വെർച്വൽ ആയിട്ടുള്ള ബീഡ് ജ്വല്ലിൻ്റെ ലോഗോ ലോഞ്ച് നമ്മൾ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം ബീഡ് ജ്വൽ നമ്മൾ ഇതിൽ ഈ ഒരു പൂമാറ്റം ഇങ്ങനെ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ പറന്ന് നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കണ്ടല്ലോ. യെസ്, ഇതുപോലെ തന്നെയാണ് ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള ബെസ്റ്റ് ആൻഡ് ബെസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട് ജ്വല്ലറിയുടെ കളക്ഷൻസ് ആണ് പുത്തൂരുകാരുടെ മണ്ണിലെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ വാങ്ങാനുള്ള ഒരു അവസരം സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അടിപൊളിയായിട്ടുള്ള അത്രയും നമ്മുടെ കണ്ണിനൊക്കെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഡയമണ്ട് ജ്വല്ലറീസിൻ്റെ പ്രീമിയം ജ്വല്ലറീസിൻ്റെ കളക്ഷൻസ് പുത്തൂരിൻ്റെ ഈ ഒരു ഷോറൂമിൽ പുത്തൂരിലെ സിറ്റി ഗോൾഡിൻ്റെ ഷോറൂമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതായിരിക്കും, എക്സ്പീരിയൻസ് ചെയ്യാവുന്നതായിരിക്കും. സോ ഇനി നമുക്ക് കുറേ പ്രോഡക്റ്റ്സ് ഒക്കെ അൺവീൽ ചെയ്യാനുണ്ട്. സോ ആ പ്രോഡക്റ്റ്സ് കണ്ടിട്ട് നിങ്ങൾ പറയണം എന്തുണ്ട് ഈ ഡിസൈൻ എന്ന്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നന്നായിട്ട് കൈയൊക്കെ അടിക്കണം. എന്തായാലും നമ്മൾ ലോഗോ ലോഞ്ചിൻ്റെ സെറമണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെർച്വൽ ആയിട്ട് ഇതാ അടിപൊളിയായിട്ട് നമ്മൾ ലോഗോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ റിയാലിറ്റിയിൽ വരുമ്പം ലോഗോ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. സോ ഐ റിക്വസ്റ്റ് our actress Samantha Amen to come forward. Be the Jewel, City Gold and Diamonds. Be the Jewel, City Gold and Diamonds. Yes, that was Be the Jewel. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള അടിച്ചുപൊളി പാട്ട് പാടാം. ഫഹദ് ഫാസിൽ അറിയോ എല്ലാവർക്കും? ഫഹദ് ഫാസിൽ അറിയോ? എടാ മോനെ അറിയോ? അപ്പോ ഫഹദ് ഫാസിലെ ഏറ്റവും അടിപൊളി ഭയങ്കര ഹിറ്റായ ഒരു പാട്ടുണ്ട്. ആ പാട്ട് എന്തായാലും പാടാം. ഇല്ലുമിനാട്ടി. റെഡിയാണോ? അറിയോ? എല്ലാവർക്കും അറിയോ? സപ്പോർട്ട് ചെയ്യോ? കൈയടിക്കോ? എന്നൊരു കൈയടിച്ച നോക്കട്ടെ. പോരാ, ഇതൊന്നും പോരാ. ഈ ഭാഗത്തൊന്നും കയ്യടിയില്ല. ഒന്ന് ചപ്പാളെ കൂടി പ്ലീസ്. ഓക്കെ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡാൻസ് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഫുൾ ചിൽ.
വെണ്ണ കത്തിക്കൊണ്ട് വിദ്യാരംഭം കുട്ടു ഹരീഷ് യോഗിൻ കാഞ്ചിപള്ളി ശ്രീലങ്കന്റെ മാറാത്ത വ്യാധി നെഞ്ചിൽ കൂട്ടി വെച്ചോരങ്ക കലി തീരാത്ത വാശി അണ്ണൻ നിഷേധ ചോറാട്ട കലി ഹൃദയം വന്നോടുക്കും നിന്നോടുക്കും പണ്ടയാവത്തി കാട്ടാച്ചോറ കൊണ്ട് ജ്യൂസടിച്ചു സോഡാസ ഒടിയിൽ മതയാണ്ടി പെരുക്കിടും കരുത്തും കടവും കരുത്തും ഇന്നും ഭിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലോ വിനാട്ടി ഇന്നും ഭിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലോ വിനാട്ടി. ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കാനും ഈ ഭാഗത്തുണ്ട് കൈയില്ലാതെ ഒന്ന് കൈയടിച്ചേ ഒന്ന് കൈയടിച്ചാലും ഉലകിതിലാരോടും തോൽകാ വീരൻ കരളിതിലമ്മയ്ക്കാറ്റേയും പൈതൽ മടിയിൽ പാലൂട്ടും സ്നേഹം മറന്നോ താരാട്ടാൻ എന്നെ കരയാൻ കണ്ണീരില്ല എരിയും മൂന്നാം കണ്ണിൽ കൊള്ളും സമാധാനം മരണം പടിവാതിൽ കടന്നിടും മടിക്കും നഗരം ഇതൻ വരുന്നതിനും സ്വപ്നം പാടോ ഒന്നുകൂടി ഉഷാറായി എല്ലാവരും ഒന്ന് കൈവക്കി എല്ലാവരും ആ പവർ അങ്ങോട്ട് വരട്ടെ. നാടും നന്മകനെ പൊന്മകനെ കിട്ടായവൻ ഇന്നും സൂര്യനും ചന്ദ്രി താങ്ക് യു. പാട്ട് ഇഷ്ടമായി എല്ലാവർക്കും? ഇഷ്ടായോ? എന്നാ ഒന്ന് ഉറക്കൊന്ന് കൈയടിച്ചേ നോക്കട്ടെ. അടിപൊളി. ഇനി അടുത്ത ഒരു പാട്ടിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടി നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഇൻവിറ്റേഷൻ കാർഡിലുള്ള കൂപ്പൺ നിങ്ങളുടെ പേരും നമ്പറും സ്ഥലവും ഒക്കെ ഫില്ല് ചെയ്ത്, പേരും നമ്പറും എന്തായാലും വേണം, അത് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ലക്കി ഡ്രോ ബോക്സിൽ പോയിട്ട് നിക്ഷേപിക്കണം. സോ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫൈനലിലോട്ട് അടുക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഏതോ ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. കിട്ടാൻ പോകുന്നത് എന്താണ്? ഗോൾഡൻ റിംഗ്, സ്വർണ്ണ മോതിരമാണ് നിങ്ങൾക്കായിട്ട് കിട്ടാൻ പോകുന്നത്. സോ ഇവിടെ നിന്നിരിക്കുന്ന ഏതോ ഒരാളാണ് ആ ഭാഗ്യശാലി. ആ ഭാഗ്യശാലിയെ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരഞ്ഞെടുക്കാൻ പോകുന്നതായിരിക്കും. ഇനിയും കുറേയൊന്നും പ്രോഗ്രാംസ് ഇല്ല. സോ ആ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വിന്നർ നമ്മൾ എടുത്ത ആ ഒരാളുണ്ടാവുമല്ലോ, ആ ആള് ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. ഇവിടെ ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ആൾ മാത്രമേ നമ്മൾ സെലക്ട് ആക്കുകയുള്ളൂ. ഇൻ കേസ് ഇവിടെ ഇല്ലെങ്കിൽ ആളുടെ സമ്മാനം ഞങ്ങൾ വേറെ ആൾക്ക് കൊടുക്കുന്നതായിരിക്കും. സോ ലക്കി ഡ്രോ കൂപ്പൺ ആരൊക്കെയാണോ നിക്ഷേപിച്ചിരിക്കുന്നത് അവരിവിടെ തന്നെ ഉണ്ടായിരിക്കണം എന്നതാണ് ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ള റൂൾ. നമ്മൾ പേര് വിളിക്കുമ്പം ആളിങ്ങോട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് പാട്ടിലേക്ക് കിടക്കാം അല്ലേ? യെസ്. Hey, let's dance floor.
हाथों में हाथ दे सोचे के बातों में बाकी है जो भी बचा दोनों को चढ़ा नशा मुझे बता तेरे दिल में बैठे हल्ली लिए सारी जगह आजा साथ में गाने के लेके मजा डिंग डोंग डिंग डोंग സീറ്റിൽ പോയിരിക്കാം. ഇനിയും വഴി നമുക്ക് പാട്ടുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടിച്ചു പിടിക്കാം. ഓക്കെ, ഒഫീഷ്യൽ ഗസ്റ്റ് വിത്ത് us, കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. സോ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഞാൻ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് വൺ ബൈ വൺ ആയിട്ട്. ഫസ്റ്റ് ഐ വുഡ് ലൈക്ക് ടു വെൽക്കം സൈനബ് സനീറ, ഇൻഫ്ലുവൻസർ ഫ്രം പുത്തൂർ. സോ സൈനബ് സനീറ നല്ലൊരു കൈഡിയോടുകൂടി തന്നെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാം പ്ലീസ്. Also another influencer from Puthur, Nishma Asim, Nisha's Makeover. Nishma Asim ne nalloru kaidodu kudi vediyilottu swagatham cheyyam please. And അടുത്തതായിട്ട് മറ്റൊരു ഇൻഫ്ലുവൻസർ ഷഹനാസ് ഫ്രം ഷഹനാസ് Makeover. So അവരെ നല്ലൊരു കൈഡിയോട് കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, സോ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. എല്ലാവരും കളക്ഷൻസ് ഒക്കെ കണ്ടു, സ്വയം വെയർ ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും ചോദിക്കാം. സൈനബ് സനീറ, സോ ഹൗ ആർ യു? I'm fine. Hi everyone, I'm Zainab Zinira, a small town influencer. Thank you City Gold for inviting me. This is the second time that I'm coming here and participating in this auspicious City Gold event, Be the Jewel. And I'm happy and glad that I'm invited and being a part of this. Thank you City Gold, and your collections are amazing. Not only as a guest, as a customer, I give 100% assurance that your gold and your pieces are too good. Thank you. Thank you so much for your kind words. ഇനി അടുത്തതായിട്ട് ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് to Shahnas, please. Congratulations City Gold for Be the Jewel inauguration, and I'm very happy with the year. And they have amazing collection in jewelry. So please visit City Gold and Diamonds. Thank you. താങ്ക് യു സോ മച്ച്. സോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു 3 ഇൻഫ്ലുവൻസേഴ്സ് കൂടി ചേർന്നാണ് നമ്മുടെ ബി ദ ജ്വൽ ക്യാമ്പിൻ്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. സോ യെസ്, നമ്മളെല്ലാവരും ഇന്ന് ഒത്തുകൂടിയിരിക്കുന്ന ഒരു മൊമെന്റ് എടുത്തിരിക്കുകയാണ്. ബി ദ ജ്വൽ എന്ന ക്യാമ്പയിൻ്റെ ഒഫീഷ്യൽ
ഒഫീഷ്യൽ വീഡിയോ നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. ഓൺ 3, 2, 1 ഗോ. To a new era of brighter celebration, be the jewel. City Gold and Diamonds. City Gold and Diamonds. City Gold and Diamonds. City Gold and Diamonds. So yes, that was all about Be the Jewel campaign. പുത്തൂരിൽ മണ്ണിൽ നമ്മൾ സിറ്റി ഗോൾഡ് അവതരിപ്പിക്കുന്ന Be the Jewelന്റെ ഒരു ഒഫീഷ്യൽ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കറിയാം ഈ ഒരു വീഡിയോയിലെ കളക്ഷൻ തന്നെ കണ്ടാൽ അറിയാലോ എത്ര ഭംഗിയാ കാണാതെ. ഇനി ഇത് റിയൽ ആയിട്ട് കാണാനുള്ള അവസരമാണ് സിറ്റി ഗോൾഡ് പുത്തൂർ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന Be the Jewel ക്യാമ്പയിനിലെ Be the Jewel എക്സിബിഷനിൽ ഞാൻ വീണ്ടും പറയാണ്, ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഒരുപാട് വലിയ എക്സിബിഷൻസിൽ നിന്നും ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് സിറ്റി ഗോൾഡ് പുത്തൂറുകാർക്ക് ഇതാ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഈ കളക്ഷൻസ് ഒക്കെ കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനും. എന്തായാലും നമ്മുടെ ഇൻഫ്ലുവൻസിനോട് ഹാർട്ടി താങ്ക്സ് ആൻഡ് കൈൻഡ്ലി പ്ലീസ് ബി സീറ്റഡ്. എന്തായാലും വളരെയധികം നന്ദി 3 പേരോടും അറിയിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. ഇനി വൺസ് അഗൈൻ ഐ വുഡ് ലൈക്ക് ടു വെൽക്കം അവർ ഡിയറസ്റ്റ് ക്യൂട്ട് gorgeous actress Samatha Amin to the stage please. സോ ഇനി നമ്മൾക്ക് ഒരുപാട് വീഡിയോ കണ്ടു, ലോഗോ ലോഞ്ച് ഒക്കെ കണ്ടു. ഇനി നമുക്ക് പ്രോഡക്റ്റ് അൺവീലിംഗ് ആണ്. നമ്മൾ നേരെ ആ ഒരു പോയിന്റിലോട്ട് എത്തുകയാണ്. ഏതൊക്കെ അടുത്തതായിട്ട് പ്രോഡക്റ്റ് അൺവീലാണ്. പ്രോഡക്റ്റ് അൺവീലാണ് വി ഹാവ് അവർ ആക്ട്രസ് Samatha Amin with us, and also I would like to welcome Adam Kunyi sir and family to the stage to unveil the product. So Adam Kunyi sirനെയും സാറിന്റെ ഡിയറസ്റ്റ് ആയിട്ടുള്ള വൈഫിനെയും ഫാമിലിയെയും നിറഞ്ഞ സ്നേഹത്തോടു കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ് അടുത്ത പ്രോഡക്റ്റ് അൺവീൽ ചെയ്യാൻ with our dearest and gorgeous actress Samatha Amin. So yes, first collection എന്ന് പറയുന്നത് ഡയമണ്ട് കളക്ഷനിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ നാളത്തെ ഡിസൈൻ നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം പ്രോഡക്റ്റ് എങ്ങനെയായിരിക്കും എന്ന്. അതിന് മുന്നേ ആയിട്ട് വി ഹാവ് എ വീഡിയോ. സോ ഈ ഒരു കളക്ഷനെ പറ്റിയിട്ടുള്ള വീഡിയോ നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൈഡിലോട്ട് മാറി നിൽക്കണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യണം. സോ യെസ്, നമ്മുടെ ഈ ഒരു ഫസ്റ്റ് പ്രോഡക്റ്റിൻ്റെ വീഡിയോ നമുക്ക് കാണാം. സോ മേ ഐ ഹാവ് യുവർ അറ്റൻഷൻ ടു ദ സ്ക്രീൻ പ്ലീസ്.
actress Samatha Adinini കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ് to unveil the product. Please. So let's see what's inside this red ribbon. Okay. So yes, here we go. Yeah, what a beautiful design. ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കണ്ടറിയാണ്. ഡയമണ്ട് കളക്ഷനിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ സ്റ്റോൺസ് ഒക്കെ വരുന്ന വളരെ ആൻഡ് ഓൾസോ പേഴ്സ് ഹാങ്ങിങ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോ ബ്യൂട്ടിഫുൾ. അതിന് നമുക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കാം പ്ലീസ്. സോ ഇതാ നമ്മുടെ ഡയമണ്ട് കളക്ഷനിലുള്ള ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ അൺവീൽ ചെയ്തിരിക്കുകയാണ്. ആൻഡ് വാട്ട് എ ബ്യൂട്ടിഫുൾ ഡിസൈൻ ഇറ്റ് ഈസ്. നമ്മളെല്ലാവരും ഒന്ന് കാണേണ്ട ഒരു ഡിസൈൻ തന്നെയാണ്. അത്രയും അട്രാക്റ്റീവ് ആയിട്ട് നമ്മളെ കണ്ണിനെയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ കുത്തിക്കയറുന്നൊക്കെ പറയില്ലേ, അതുപോലെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഡയമണ്ട് നെക്ലസ് ആണ് ഇപ്പോൾ നമ്മൾ അൺവീൽ ചെയ്തിരിക്കുന്നത്. Yeah, thank you so much. Thank you so much, Samatha. You may please be there. And thank you so much, Adam sir and family. Thank you so much. ഫാമിലി നിറഞ്ഞ സ്നേഹത്തോടു കൂടി അടുത്ത പ്രോഡക്റ്റ് അൺവീൽ ചെയ്യാൻ വേണ്ടി സ്വാഗതം ചെയ്യാണ്. സോറി ഫസൽ റഹീം സർ ആൻഡ് ഹിസ് സിസ്റ്റർ ഇസ് വിത്ത് us. സോ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. സോ വീഡിയോ പ്ലീസ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലൊക്കെ ആ കൂപ്പൺ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിക്ഷേപിച്ചോളൂ. കാരണം ഈ ഒരു പ്രോഗ്രാമിന് ശേഷം ഉടനെ തന്നെ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. സോ യെസ്, മേ ഐ ഹാവ് യുവർ അറ്റൻഷൻ ടു ദ സ്ക്രീൻ പ്ലീസ്. Advocate Fazal Rahim sir and his dearest sister and also our dearest actress Samatha Amin കൂടി നമുക്ക് വേണ്ടി അൺവീൽ ചെയ്യാൻ പോകുന്നത്. Okay, so you may pull the shawl. Yeah, we are good to go. Yeah. Yes. Wow, what a beautiful design. എന്ത് രസമാണ് കാണാൻ, ഒരു റോയൽ ലുക്ക് തന്നെ. നമ്മൾ ഈ ജോധ അക്ബറിലൊക്കെ ഐശ്വര്യ റായ് ഒക്കെ ഇട്ട പോലത്തെ ആ ഒരു റോയൽനെസ് കാണാൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും റോയൽ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് പ്രസന്റിംഗ് യു സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബി ദ ജുവൽ. യെസ്, ഇതുപോലെ ഒരുപാട് ആൻറ്റി കളക്ഷൻസ് ആണ്. ഇത് ഒരു പീസ് മാത്രമാണ്. ഇതുപോലെ തന്നെ ഇത്രയും ഭംഗി, ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ബി ദ ജുവലിൽ നിങ്ങൾക്കായിട്ട് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. എനിവേ, താങ്ക് യു സോ മച്ച്. സോ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇനിയും നിങ്ങൾക്ക് കാണാനുള്ള അവസരമാണ് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. സോ ഫ്രണ്ട്സിനെയും ഫാമിലിയെയും എല്ലാവരെയും
പോൾക്കി കളക്ഷൻസ്. പോൾക്കി കളക്ഷനിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് അൺവീൽ ചെയ്യാനുള്ള സമയമാണ്. സോ ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ജുനൈദ് സർ ആൻഡ് ഹിസ് ഫാമിലി ആൻഡ് ഓൾസോ സാമന്ത ടു കം ഫോർവേഡ് ആൻഡ് unveil the product. Okay, so you may pull the shawl and let's unveil the product, please. Wow, what a beautiful design. പോൾക്കി കളക്ഷനിലുള്ള വളരെ യുണീക്ക് ആയിട്ടുള്ള എന്താ പറയുക, ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ട ഡിസൈൻസ് ഒക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. അതായത് ഒരു റിപ്പിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രയും യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ബി ദ ജ്വല്ലിലൂടെ സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നത്. ഏതായാലും പോൾക്കി കളക്ഷനിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ അൺവീൽ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് പ്രോഡക്ട്സ് ആണ് ബി ദ ജ്വൽ എക്സിബിഷനിലൂടെ സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൂരിൽ നിങ്ങൾക്കായിട്ട് പുത്തൂരുകാർക്കായിട്ട് സ്പെഷ്യലി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് കാണാം. എനിവേ, താങ്ക് യു സോ മച്ച് ജുനൈദ് സർ. സിറ്റി ഗോൾഡിലുള്ള ഓഫേഴ്സിനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടി നമ്മുടെ AGM അജ്മൽ സാറിനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ്. പ്ലീസ് നല്ലൊരു കൈയോട് കൂടി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും. ഗുഡ് ഈവനിങ് പുത്തൂർ. റഹത്തല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? പ്രോഗ്രാം എങ്ങനെ ഇഷ്ടമായ? എൻ്റെ മലയാളം മനസ്സിലാവോ? മലയാളം പറഞ്ഞാൽ മനസ്സിലാവോ? ധ്യാരിയിൽ പളക്ക് പറയണമാ. കുറച്ച് ഗൊന്തുണ്ട്, ഏറെ ഗൊന്തില്ല. ഞാൻ നിങ്ങളുടെ കർണാടകയിൽ 7 വർഷം ജീവിച്ച ഒരാളാണ്. ഐ വാസ് ഇൻ മാംഗ്ലൂർ ആൻഡ് ഉടുപ്പി. 7 വർഷം നിങ്ങളുടെ കർണാടകയുടെ സ്നേഹം വാരിപ്പുണർന്ന ഒരാളാണ്. ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അറിയാതെ എൻ്റെ നാട്ടിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോൺ വിളിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു, എന്തിരടാ സുഖമല്ലേ, എന്തൊരു വിശേഷ. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നാട്ടിൽ എല്ലാവരും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നു. കാരണം ഒരു മ്യൂസിക്കൽ ലാംഗ്വേജാണ് മലയാളം. മിക്സ് പ്രോപ്പർ മലയാളമാണ്, പക്ഷേ ഇറ്റ്സ് ബ്യൂട്ടിഫുൾ ലാംഗ്വേജ്. അതുപോലെ തന്നെയാണ് നിങ്ങളെ മനസ്സും. എത്രയോ കസ്റ്റമേഴ്സ് അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല ഭക്ഷണവും സ്നേഹവും വാരിക്കോരി തന്നിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ വലുപ്പം, സ്നേഹം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. ഐ എം ടു ഹാപ്പി ആസ് ഐ എം എ പാർട്ട് ഓഫ് ദിസ് പ്രോഗ്രാം. ഇപ്പം നിങ്ങൾ വന്നിട്ട് വെറും കൈയോടെ തിരിച്ചു പോകാൻ പാടില്ലല്ലോ അല്ലേ? കൂപ്പണിൽ ജയിക്കുന്ന ഒരേ ആളാണ്. ബാക്കിയുള്ള ആളുകൾക്കൊന്നും കൂപ്പണിൽ ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് എന്താണ് സമ്മാനം? സിറ്റി ഗോൾഡിന് എന്ത് കൊടുക്കാൻ പറ്റും? നിങ്ങൾക്ക് ഐഡിയ കിട്ടി എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്, ഷോക്കേസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കണ്ടു. പക്ഷേ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ചെയ്ത് വെക്കാം. കല്യാണം ഉണ്ടെങ്കിൽ അഡ്വാൻസ് ചെയ്യാം. പക്ഷേ എത്ര എമൗണ്ട് അഡ്വാൻസ് ചെയ്യണം അല്ലേ? അവിടെയാണ് സിറ്റി ഗോൾഡ് നിങ്ങൾക്ക് ആദ്യമായിട്ട്, ബാക്കി ബ്രാഞ്ചിൻ്റെ മാനേജേഴ്സ് ഇവിടെ ഉണ്ട്, അവരെന്നെ പ്രശ്നത്തിലാക്കും. കാരണം ഈ ഓഫർ വരെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫർ വെറും 3%, 3% നിങ്ങൾക്ക് ടോട്ടൽ നിങ്ങൾക്ക് 10 പവൻ എടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ വെറും 3 ചെറിയത് 3% മാത്രം അഡ്വാൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് 10 പവൻ എടുക്കാനുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യാം. വൺലി പേ 3%. അതിൻ്റെ കുറേ ടൈം കിട്ടിയില്ല, കാരണം കുറേ ടൈം നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല. 3% നിങ്ങൾ അഡ്വാൻസ് ചെയ്താൽ നിങ്ങൾക്ക് 3 to 4 ഡേയ്സിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. അതല്ലാതെ ലോങ് ടേമിലേക്ക് അഡ്വാൻസ് ചെയ്യണം. ഇപ്പോൾ ഡിസംബറിൽ മംഗല, നവംബറിൽ മംഗല, എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഡിസംബറിൽ മംഗലമുണ്ട്, 3 മാസത്തേക്കാണെങ്കിൽ 30% അഡ്വാൻസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര എടുക്കാനുണ്ട് അതിൻ്റെ 30% മാത്രം. നിങ്ങൾക്ക് നവംബറിൽ മംഗല 2 മാസം, 20% അഡ്വാൻസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് റേറ്റ് ബുക്ക് ചെയ്യാം. ഇന്ന് 7100 റേറ്റ്, 7100. നാളെ അത് 7500 ആയാലും നിങ്ങൾക്ക് 7100 എടുക്കാം അല്ലേ? മേക്കിംഗ് ചാർജിൽ ജുനൈദിൻ്റെ കോളർ പിടിക്കുന്നത് നിങ്ങളല്ലേ? ഡിസ്കൗണ്ട് ആക്ക് പറഞ്ഞിട്ട്
അതിനേക്കാൾ ലാഭമാണ് നിങ്ങൾക്ക് അഡ്വാൻസ് ആക്കിയാൽ. കാരണം 7500 റേറ്റ് ആയാലും 1 ഗ്രാമിൽ 400 റുപ്യ ലാഭം. 10 പവൻ എടുക്കുന്നെങ്കിൽ 80 ഗ്രാം ഇൻറ്റു 400 എത്ര പൈസയായി? അപ്പം നിങ്ങളെ തീരുമാനം വയസ്സാക്കുക. നമ്മൾ കൊടുക്കുന്ന ഓപ്ഷന് 4 ഡേയ്സിലേക്ക് 3%, 1 മാസത്തേക്ക് 10%, 2 മാസത്തേക്ക് 20%, 3 മാസത്തേക്ക് 30%. തീർന്നിട്ടില്ല. ഡിസംബർ 31 വരെ അഡ്വാൻസ് ചെയ്യുന്ന കസ്റ്റമറിന് ലക്കി ഡ്രോയിലൂടെ വിജയിക്കുന്ന കസ്റ്റമറിന് ഡയമണ്ട് നെക്ലേസ് കൂടെ കിട്ടും. ഇന്ന് ഡയമണ്ട് മോതിരം തരുന്നുണ്ട്. ഡിസംബർ 31 എടുക്കുന്ന നറുക്കെടുപ്പിലൂടെ യു വിൽ ഗെറ്റ്, ഇഫ് യു ആർ ലക്കി യു വിൽ ഗെറ്റ് എ ഡയമണ്ട് നെക്ലേസ്. അപ്പോൾ അഡ്വാൻസിൻ്റെ ഓപ്ഷൻസ് സ്റ്റാഫിനോട് ചോദിക്കുക. ബീദ ജ്വല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നത്താഷ് ഓൾറെഡി പറഞ്ഞു, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ചുമ നല്ല ഡിസൈൻ, അടിപൊളി ഡിസൈന് നിങ്ങൾ എടുക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾ ഇവിടെ വന്നതിൻ്റെ പേരിൽ അത് കണ്ടിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിരുന്നൊരുക്കിയതാണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് അഭിപ്രായം പറയണം. പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, നിങ്ങൾ ഹാപ്പി ആണോ, നിങ്ങൾ ഫ്രണ്ട്സിനോട് അത് റെഫർ ചെയ്യുമോ എന്നുള്ളത് നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് ഞങ്ങളോട് പറയണം. എന്നാലല്ലേ ഞങ്ങൾക്ക് ഹാപ്പി ആവുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ജുനൈദ് ഉണ്ട്, ഷൗക്കത്ത് ഉണ്ട്, അഷ്റഫ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ, അവരുടെ അടുത്ത് നിങ്ങളെ സജഷൻസ് ആൻഡ് അഭിപ്രായം പറയണം. ഓക്കെ, കൂടുതൽ ടൈം എടുക്കുന്നില്ല. സോ നിങ്ങളെല്ലാം ഇത്രയും വലിയൊരു ഗ്യാതറിങ്, നിങ്ങളെ സ്നേഹം എത്രയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ബാൽക്കണി തിയേറ്ററിൽ സിനിമ നോക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അത്രയും ആൾക്കാർ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. താങ്ക് യു ഓൾ. താങ്ക് യു. താങ്ക് യു സോ മച്ച് അജ്മൽ സർ. സോ ഓഫറും പ്ലാൻസും ഒക്കെ കണ്ടു. നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മുടെ ഷോറൂംസിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടീമിനെ കണ്ടാൽ മാത്രം മതി. സോ ഇനി നമ്മൾ വരാൻ പോകുന്നത് മെയിൻ ആയിട്ടുള്ള മറ്റ് സംഭവങ്ങളിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ട്. നിങ്ങൾക്ക് ഏതോ ഒരാൾക്ക് ഒരു റിങ് കിട്ടാൻ പോകുന്നത്. അത് സ്വർണ്ണമല്ല, ഡയമണ്ട് റിങ് തന്നെയാണ് കേട്ടോ. ഡയമണ്ട് റിങ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോ ആരായിരിക്കും ആ വിന്നർ എന്നത് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും എല്ലാവരും കൂപ്പണൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിന് മുന്നേ ആയിട്ട് ഇപ്പം തന്നെ നമ്മൾ നറുക്കെടുക്കും. അതിന് മുന്നേ ആയിട്ട് വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മൾ സിറ്റി ഗോൾഡ് പുത്തൂർ ഷോറൂമിൽ വെച്ചിട്ട് ഈ ഗോൾഡ്സ് ഒക്കെ പർച്ചേസ് ചെയ്തവരിൽ നിന്നും ഒരു കപ്പിളിന് മലേഷ്യൻ ട്രിപ്പ് പോകാനുള്ള അവസരം സിറ്റി ഗോൾഡ് നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു കപ്പിൾ ആരായിരിക്കും എന്നത് നമുക്കൊന്നും അറിയില്ല. സോ നിങ്ങളുടെ ഒക്കെ പേരും നമ്പറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലക്കി ഡ്രോ ബോക്സ് നമ്മുടെ കൂടെ ഉണ്ട്. സോ ആ ഒരു ബോക്സിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കപ്പിളായിരിക്കും മലേഷ്യയിലൊക്കെ പറക്കുക. സോ ആരായിരിക്കും ആ കപ്പിൾ എന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. ഈവൻ ഇവിടെ ഉണ്ടാവണം എന്ന് കൂടിയില്ല. സോ നമ്മൾ എന്തായാലും അവരെ ഫോൺ കോൾ വെച്ച് അവർ ഈ ഒരു സമ്മാനം അർഹരായിട്ടുണ്ടെന്ന് നമ്മൾ വിളിച്ചറിയിക്കുന്നതായിരിക്കും. സോ നമുക്ക് മലേഷ്യൻ ട്രിപ്പ് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുന്ന ആ ഒരു കപ്പിൾ ആരായിരിക്കും എന്നറിയാം. സോ ലക്കി ഡ്രോ ബോക്സ് പ്ലീസ് പ്രസന്റ് ടു ദ സ്റ്റേജ്. ആൻഡ് ഓൾസോ ഷൗക്കത്ത് അലി സാറിനെ കൂടി വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ മലേഷ്യൻ ട്രിപ്പിന് അർഹരായിട്ടുള്ള ആ കപ്പിൾസിന് ആരായിരിക്കും ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് കപ്പിൾ എന്ന് നമുക്ക് നോക്കാം അല്ലേ ഷൗക്കത്ത് സാർ? ഓക്കെ, സോ നന്നായിട്ട് ഷഫിൾ ചെയ്തിട്ട് നമുക്ക് ആളെ തിരഞ്ഞെടുക്കാം. ഓക്കെ, ഓക്കെ, ഒരു കൂപ്പൺ നമ്മൾ എന്തായാലും എടുത്തിട്ടുണ്ട്. എന്തായാലും ഷൗക്കത്ത് അലി സാർ തന്നെ അനൗൺസ് ചെയ്തോളൂ. മുഹമ്മദ് സാജിദ് മുറ. മുഹമ്മദ് സാജിദ് ആണ് ആ വിന്നർ. ആരായിരിക്കും എന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഫോൺ ചെയ്യാം അല്ലേ? ഇവിടെ ഉണ്ടോ ആൾ തന്നെയാണോ? ഒന്ന് ഫോൺ ഒന്ന് ചെയ്ത് നമുക്ക്. കറക്റ്റ് ആണ്. ഓക്കെ, സോ ഒന്ന് വിന്നർ നമ്മൾ അടുത്ത് തന്നെ ഉണ്ട്. നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. വൈഫ് ഉണ്ടോ കൂടെ? വൈഫ് വന്നില്ല. എന്തായാലും ആളെ ഹാപ്പി ന്യൂസ് വിളിച്ചറിയാം. എന്തായാലും പേരെന്തായിരുന്നു? മുഹമ്മദ് സാജിദ്. മുഹമ്മദ് സാജിദ് സാർ നല്ലൊരു കൈഡി കൊടുക്കാം. വൈഫിനെ കോൾ ആക്കാം നമുക്ക്. ഇപ്പൊ തന്നെ ഒരു ഹാപ്പി ന്യൂസ് അറിയിക്കാല്ലേ? സാർ വിളിച്ചോളൂ. മലേഷ്യയിലോട്ടാണ് സാജിദ് സാർ പോവാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ കൈയടിച്ചാൽ മതിയോ? ഒരു ലക്കി ട്രിപ്പ് അല്ലേ ഇത്? നല്ലൊരു കൈയടി കൊടുത്തേ. യെസ്. എന്തായാലും ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നില്ല സാർ ഇവിടെ ഉണ്ടാകുന്നത്. ഞാൻ ഫോൺ കോൾ റെഡിയാക്കി വെക്കാൻ പ്ലാനിലായിരുന്നു. എന്നാൽ നമുക്കൊന്ന് പറ്റിച്ചേക്കാം. മലേഷ്യയിൽ പോകാൻ ഇഷ്ടമുണ്ടാവാ, ഇപ്പം തന്നെ നമുക്ക് പോവാന്നൊക്കെ പറയിപ്പിക്കാം. ആൾ ഫോൺ എടുക്കുന്നില്ല, ബിസി ആണെന്ന് തോന്നുന്നു. ഒന്നുകൂടി നമുക്ക് ട്രൈ ചെയ്യാം. സാജിദ് സാർ ഇവിടുന്ന് വിറക്കാണ് കേട്ടോ. വൈഫിനെ വിളിക്കുന്നുണ്ടാന്നോന്ന് അറിയില്ല.
ఇదేండి మలేషియా టూర్కు సెలెక్ట్ అయ్యింది. നമ്മളൊന്നും കേൾപ്പിക്കില്ല, ഒറ്റക്ക് പറയാ വർത്താനം. ആള് മൊത്തമായിട്ട് വിറക്കാണ്. ഹലോ മാം, ഇപ്പൊ സിറ്റി ഗോൾഡിൽ നിന്ന് മുന്നേ പർച്ചേസ് ചെയ്തായിരുന്നില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾക്കാണ് മലേഷ്യയിലേക്ക് പോകാനുള്ള ലക്കി ഡ്രോയിലൂടെ സെലക്ട് ആയിരിക്കുന്നത്. ഹലോ, കേൾക്കുന്നുണ്ട്, പറയാം. ഓക്കെ, അപ്പൊ മലേഷ്യയിൽ പോകാൻ റെഡി ആയിക്കോളൂ കേട്ടോ. എന്തായാലും സാജിദ് സാർ നമ്മുടെ കൂടെ ഉണ്ട്. ഒരുപാട് പേരിൽ നിന്നും ആയിരക്കണക്കിന് പേരിൽ നിന്നാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, എന്തായാലും സാജിദ് സാറിനും അദ്ദേഹത്തിന്റെ വൈഫിനും ഒന്ന് നന്നായിട്ടൊന്ന് കൈഡി കൊടുത്തേ പ്ലീസ്. ഓക്കെ, ഇന്ന് നമുക്ക് മലേഷ്യയിലൊക്കെ പോയിട്ട് കാണാം. ഇനി എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു ഇവിടെ വന്ന് ഇപ്പോൾ ഒരു ഓഡിയൻസ് ആയിട്ട് ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു മലേഷ്യൻ ട്രിപ്പ് പോകാൻ പറ്റുന്നൊക്കെ ഇങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നോ? എനിക്ക് ഈ ഒരു കോൾ അടിക്കുമെന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നോ? ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മാരേജ് ടൈമിൽ പർച്ചേസ് ആക്കിയത് ഗോൾഡ്. ഇപ്പോൾ ഒരു ചാൻസ് കിട്ടി 6 മന്തിൽ. മാരേജ് ആയിട്ട് 6 മന്ത് കഴിഞ്ഞു. ഹണിമൂണ് പോയിട്ടില്ല. ഓക്കെ, താങ്ക് യു സിറ്റി ഗോൾഡ്. എന്നാലും ഹണിമൂണ് പോകാനുള്ള അവസരം സിറ്റി ഗോൾഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും താങ്ക് യു സോ മച്ച് സാജിദ് സാർ. കണ്ടോ, ഇത് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യാതെ ആയിരിക്കും നിങ്ങൾക്ക് സമ്മാനം കിട്ടാൻ പോകുന്നത്. എന്തായാലും ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ആൾ ഇവിടെ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് അടുത്ത മെയിനായിട്ട് നിങ്ങൾക്കുള്ള സമ്മാനം തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ ഇനി നിങ്ങൾക്കുള്ള സമ്മാനം നോക്കണ്ടേ ആരായിരിക്കും? ഞാൻ ഇന്ന് ആ ഒരു ഡയമണ്ട് റിംഗ് കൊണ്ടുപോകുന്ന ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടുള്ള ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ആരൊക്കെ ഉണ്ട് അവർക്കൊക്കെ കൈപൊന്തിക്കാം. ഇവിടെ കുട്ടീനെ പൊന്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന്. വേറെ ആരുമില്ല ഇവിടെ? ഒന്ന്. ഓക്കെ, ഒരുപാട് കൈയൊക്കെ ഉണ്ട്. ഇനി ആരെ കൊണ്ടുപോകുമെന്ന് അറിയില്ല. എന്തായാലും ഈ സൈഡിൽ നിന്നാണ് കൂടുതൽ കൈ പൊക്കിയതെന്ന് ഞാൻ കാണുന്നു. അപ്പം നമുക്ക് നോക്കാം അല്ലേ ആരാണെന്ന്. എന്തായാലും ലക്കി ഡ്രോ ബോക്സ് കൊണ്ടുവരൂ പ്ലീസ്. ആൻഡ് ഓൾസോ ജുനൈദ് സാറിനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതിനായിട്ട് ആരായിരിക്കും ആ ഭാഗ്യശാലി? യെസ്, ജുനൈദ് സാറിന്റെ മകളാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. സോ ലെറ്റ്സ് സീ. ഒരാൾ എടുത്തിട്ടുണ്ട്. അൽതാഫ് KM, കാർജൽ, പുത്തൂർ. അൽതാഫ് KM എവിടെ ഉണ്ടോ? അൽതാഫ് KM ഉണ്ട്. നല്ലൊരു കൈഡി കൊടുത്തേ. ആള് പുറകെ നിന്ന് മുന്നോട്ട് വരികയാണ്. നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. ഓക്കെ, നമ്മുടെ വിന്നർ ഡയമണ്ട് റിംഗ് കൊണ്ടുപോകാൻ ഞാൻ വിചാരിച്ച ഏതെങ്കിലും ലേഡീസ് ആയിരിക്കും കൊണ്ടുപോകാം. കാരണം ഇവിടെ മെജോറിറ്റി ലേഡീസ് ആണല്ലോ. ബട്ട് ഇവിടെ ബാക്കിലോട്ട് നിന്ന അൽതാഫ് ആണ് ഡയമണ്ട് റിംഗ് കൊണ്ടുപോകാൻ പോകുന്നത്. നല്ലൊരു കൈഡി കൊടുത്തേ പ്ലീസ്. അൽതാഫ്, ഈ ഒരു ഡയമണ്ട് റിംഗ് കിട്ടുമെന്ന് വല്ല എക്സ്പെക്ടേഷനും ഉണ്ടായിരുന്നോ? എക്സ്പെക്ട് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ചങ്ങൈൻ്റെ ഒക്കെ വന്നിട്ടാകുമ്പോൾ മസിൽ കിട്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ലക്കി ഡ്രോ ഇടുന്ന് പറഞ്ഞ് അങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഒരു ഇടല്ല ഇങ്ങനെ എല്ലാത്തിനും ഇടലുണ്ട്. വന്നിട്ടാകുമ്പോൾ എക്സ്പെക്ട് ആക്കിയിട്ടില്ല. ചങ്ങൈൻ്റെ ഒക്കെ ഇങ്ങനെ ജിമ്മിലേക്ക് ഞാൻ പോകലുണ്ട്. അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുന്ന മുമ്പ് വന്നിട്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പെക്ട് ആയി നിൽക്കാനായിട്ട്. ഓക്കെ, സോ ജിമ്മിൽ പോകാൻ ഫുൾ സെറ്റ് ആയിട്ടാണ് ആളിപ്പോ നിൽക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ആളുടെ ഔട്ട്ഫിറ്റ്. അപ്പം ഇങ്ങനെയാണ് ഭാഗ്യം നമ്മളെ തേടി എത്തുന്നത് അല്ലേ? എന്നാലും നല്ലൊരു കൈഡി അൽതാഫിന് കൊടുക്കാം. അൽതാഫിനുള്ള ഡയമണ്ട് റിംഗ് നമ്മളിത് ഇപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ കൈമാറാണ്. നല്ലൊരു കൈഡി കൊടുക്കാം പ്ലീസ്. താങ്ക് യു സോ മച്ച് അൽതാഫ്. താങ്ക് യു സോ മച്ച് ജുനൈദ് സാർ. ഇനി അടുത്തതായിട്ട് വോട്ട് ഓഫ് താങ്ക്സിനായിട്ട് ഷൗക്കത്ത് അലി സാറിനെ നിറഞ്ഞ ಸ್ನೇಹത്തോടു കൂടി ಸ್ವಾಗತം ചെയ്യാണ് ಪ್ಲೀಸ್. ಇಂದಿನ ಈ ಒಂದು ವಿಶೇಷ ಕಾರ್ಯಕ್ರಮವಾದಂಥ ಸಿಟಿ ಗೋಲ್ಡ್ ಸಂಸ್ಥೆಯ ಭಾಗವಾಗಿ ಬೀದ ಜ್ಯುವೆಲ್ಸ್ನ ಒಂದು ಹೊಸ ಕಾನ್ಸೆಪ್ಟ್, ಹೊಸ ಲೋಗೋ, ಇದರ ರಿವೀಲಿಂಗ್ ಮತ್ತು ಹೊಸ ಪ್ರಾಡಕ್ಟ್ನ ಲಾಂಚಿಂಗ್ ಕಾರ್ಯಕ್ರಮವು ಭಾಳ ಒಂದು ಉತ್ತಮವಾಗಿ ಯಶಸ್ವಿಯಾಗಿ ನಡೆದುಕೊಂಡು ಬಂದಿದೆ. ಮೊದಲನೇದಾಗಿ ನಮ್ಮ ಈ ಒಂದು ಬೀದ ಜ್ಯುವೆಲ್ಸಿನ ಲೋಗೋ, ಇದರ ವಿಡಿಯೋವನ್ನು
ವಿಡಿಯೋದ ಮೂಲಕ ಉದ್ಘಾಟನೆ ಮಾಡಿದಂಥ ನಿಮ್ಮ ನೆಚ್ಚಿನ ನಮ್ಮವರಾದಂಥ ಒಂದು ಉತ್ತಮವಾದ ನಟನೆಯ ಕಲಾವಿದ ಆದಂಥ ಸಮಂತ್ ಅಮೀನ್ರವರಿಗೆ ನಮ್ಮ ಸಿಟಿ ಗೋಲ್ಡ್ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಒಂದು ಚಪ್ಪಾಳೆ ಮೂಲಕ ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಿದ್ದೇವೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಈ ಬೀದಾ ಜ್ಯುವೆಲ್ಸ್ನ ಭಾಗವಾಗಿ ಒಂದು ಹೊಸ ಪ್ರಾಡಕ್ಟ್ ಲಾಂಚಿಂಗ್ ಮಾಡಿದಂಥ ಡೈಮಂಡ್ ನೆಕ್ಲೆಸ್ನ ರಿವೀಲಿಂಗ್ ಮಾಡಿದಂಥ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪಾಲುದಾರ ಅಂತ ಆದಮ್ ಕುಂಜಿ ಅವರ ಮತ್ತು ಅವರ ಕುಟುಂಬದವರು, ಅವರಿಗೆ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತೇವೆ. ಹಾಗೆ ಅದೇ ರೀತಿ ನಮ್ಮ ಆ್ಯಂಟಿಕ್ ಡಿಸೈನ್ ಇದರ ಹೊಸ ಪ್ರಾಡಕ್ಟ್ನ ರಿವ್ಯೂಲಿಂಗ್ ಮಾಡಿದಂಥ ನಮ್ಮ ಫಜಲ್ ರಹೀಮ್ರವರು, ಅಡ್ವೊಕೇಟ್ ಅಂತ ಫಜಲ್ ರಹೀಮ್ ಅವರಿಗೂ ನಮ್ಮ ಈ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಹಾಗೂ ಅದೇ ರೀತಿ ನಮ್ಮ ಪೊಲ್ಕಿ ಡಿಸೈನ್ ನೆಕ್ಲೆಸ್ ಇದನ್ನು ಲಾಂಚಿಂಗ್ ಮಾಡಿದಂಥ ನಮ್ಮ ಸಿಟಿ ಗೋಲ್ಡ್ ಪುತ್ತೂರು ಬ್ರ್ಯಾಂಚಿನ ಮ್ಯಾನೇಜರ್ ಆದಂಥ ಜುನೇದ್ ಏಕೆ ಅವರ ಕುಟುಂಬದವರಿಗೆ ಸಹ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಹಾಗೆ ನಮ್ಮ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಯಶಸ್ವಿಯನ್ನು ತಂದುಕೊಟ್ಟ, ಒಂದು ಒಳ್ಳೆಯ ರೀತಿಯ ಎಂಟರ್ಟೈನ್ ಮಾಡಿ ಮನರಂಜಿಸಿದ ನಿರೂಪಕಿಯಾದಂಥ ನಮ್ಮ ನಶಾತ್ ಅವರಿಗೂ ಸಹ ನಮ್ಮ ಸಿಟಿ ಗೋಲ್ಡ್ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಹಾಗೆ ದಯವಿಟ್ಟು ಮುಂದಿನೊಂದು ಕಾರ್ಯಕ್ರಮವಿದೆ, ದಯವಿಟ್ಟು ಯಾರೂ ಹೋಗಬೇಡಿ. ನಮ್ಮ ಬೀದಾ ಜ್ಯುವೆಲ್ಸ್ನ ಪ್ರೀಮಿಯಂನ ಎಕ್ಸಿಬಿಷನ್ ಉದ್ಘಾಟನೆ ನಡೆಯಲಿದೆ, ದಯವಿಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತೇವೆ. ಸ್ವಲ್ಪ ಸಮಯದ ನಂತರ ನಾವು ಆ ಕಾರ್ಯಕ್ರಮ ಆದಷ್ಟು ಬೇಗ ಉದ್ಘಾಟನೆ ಮಾಡಲಿದ್ದೇವೆ. ಹಾಗೆ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮದ ಯಶಸ್ಸಿಗೆ ಒಂದು ಉತ್ತಮವಾದ ನಿರ್ದೇಶನ ನೀಡಿ ಒಂದು ಒಳ್ಳೆಯ ನಿರ್ದೇಶಕರಾದಂಥ ಮತ್ತು ಉಪದೇಶಗಳನ್ನು ನೀಡಿದಂಥ ನಮ್ಮ ಸಂಸ್ಥೆಯ AGM ಆದಂಥ ಮೊಹಮ್ಮದ್ ಅಜ್ಮಲ್ ಅವರಿಗೂ ನಮ್ಮ ಈ ಮತ್ತು ಅವರ ತಂಡದವರಿಗೂ ಸಹ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತೇವೆ. ಅದೇ ರೀತಿ ನಮ್ಮೊಂದಿಗೆ ಬಂದಂಥ ಮೇಕಪ್ ಆರ್ಟಿಸ್ಟ್ಗಳಾದಂಥ ಇನ್ಫ್ಲೂಯೆನ್ಸರ್ಗಳಾದಂಥ ನಿಶ್ಮಾರವರು ಮತ್ತು ಶಹನಾಜ್ರವರು ಮತ್ತು ಝೈನರವರು ಇದ್ದಾರೆ. ಅವ್ರಿಗೂ ಸಹ ನಮ್ಮ ಸಿಟಿ ಗೋಲ್ಡ್ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಹಾಗೆಯೇ ನಮ್ಮ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಯಶಸ್ವಿಗೆ ಗೊಳಿಸಿದಂಥ ಮಾಪ್ಳೆ ಪಾಟ್ ಮತ್ತು ಕೆಲವು ಹಾಡುಗಳನ್ನು ಹಾಡಿ ಒಂದು ಒಳ್ಳೆಯ ರೀತಿಯ ಮನರಂಜಿಸಿದ ಅನು ಕಾಸರೂಡ್ ಅವರಿಗೂ ಸಿಟಿ ಗೋಲ್ಡ್ ಪರವಾಗಿ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಹಾಗೆ ಇಲ್ಲಿ ಬಂದಂಥ ನಮ್ಮ ಸಿಟಿ ಗೋಲ್ಡ್ನ ಎಲ್ಲ ಪ್ರಮುಖ ಕಾರಣರಾದಂಥ ನಮ್ಮ ಎಲ್ಲ ಸಿಟಿ ಗೋಲ್ಡ್ನ ಗ್ರಾಹಕರು ಒಂದು ಪ್ರೀತಿಯಿಂದ ಸಿಟಿ ಗೋಲ್ಡ್ನ ಒಂದು ಗೌರವದಿಂದ ವಿಶ್ವಾಸದೊಂದಿಗೆ ನಮ್ಮೊಂದಿಗೆ ಬಂದು ಸಹಕರಿಸಿ ಒಂದು ಉತ್ತಮವಾದ ಯಶಸ್ವಿಗೊಳಿಸಿ ಎಲ್ಲರಿಗೂ ಒಂದೇ ವಾಕ್ಯದಲ್ಲಿ ಧನ್ಯವಾದ ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸುತ್ತಾ ಮುಂದಿನ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಧನ್ಯವಾದಗಳು. നമ്മുടെ ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാം ബി ദ ജ്വല്ലിൻ്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി ലോഗോ ലോഞ്ച് നമ്മളിവിടെ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളെ ഏവരെയും നമ്മുടെ സിറ്റി ഗോൾഡിൻ്റെ ഷോറൂമിൽ നമ്മുടെ ബി ദ ജ്വല്ലിലുള്ള എല്ലാ ജ്വല്ലറീസും എല്ലാ ഓർണമെൻറ്റ്സും കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ക്ഷണിച്ചുകൊള്ളുകയാണ്. ആൻഡ് ഇപ്പോൾ ബുക്ക് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നാളെ മുതൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ചാൻസ് കൂടിയാണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. സോ എല്ലാവരും പോയി കാണുക, ഇഷ്ടപ്പെടുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലീസിനെയും ഒക്കെ അറിയിക്കുക ഇന്ന സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. ബി ദ ജ്വൽ എന്ന് പറഞ്ഞ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഇഷ്ടമെങ്കിൽ മാത്രം ഇഷ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. സോ നിങ്ങളെ ഏവരെയും സിറ്റി ഗോൾഡിൻ്റെ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യാണ്. ಸುದ್ದಿ ಚಾನಲ್, ಕ್ಷಣ ಕ್ಷಣದ ಸುದ್ದಿಗಾಗಿ.